രാജവിദ്യ, രാജഗുഹ്യയോഗം. വളരെ പ്രധാനപ്പെട്ട അധ്യായമാണല്ലേ. നമ്മൾ പഠിച്ചു ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങളല്ലേ. ആ 18 അധ്യായങ്ങളിൽ 7 മുതൽ 12 വരെയുള്ളത് വളരെ പ്രധാനപ്പെട്ടതല്ലേ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് 9ാമത്തെ അധ്യായം അല്ലെ. രാജവിദ്യ, ഏറ്റവും ഉയർന്ന വിദ്യ. രാജഗുഹ്യം എന്താണ്? ഏറ്റവും ഉയർന്ന സീക്രട്ട് ആയിട്ടുള്ള കാര്യം, രഹസ്യം, ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യം. അതാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. ഓം അജ്ഞാനതിമിരാന്ധസ്യ നനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം. ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാത്വേദം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമ പദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരിഷ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതി ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗുരുചന്ദ്രായ രാധികായ തദലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. പ്രഭുപാദ് കി ജയ. ഹരേ കൃഷ്ണ മാതാജി, സ്ക്രീന് കാണാലോ അല്ലേ? ഹരേ കൃഷ്ണ കാണാൻ പറ്റൂ കേട്ടോ. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച ഇദം തു തേ ഗുഹ്യതമം പ്രവശ്യാമ്യനസൂയവേ ജ്ഞാനം വിജ്ഞാനസഹിതം യജ്ഞാത്വാ മോക്ഷസ്യേഷുവാത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാവും. അപ്പൊ ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്ന ആ രഹസ്യമായിട്ടുള്ള കാര്യം, അതീവ രഹസ്യമായിട്ടുള്ള ആ ജ്ഞാനം എന്താണ്? അതറിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്നൊക്കെ മുക്തനാവാൻ സാധിക്കുമെന്ന് പറയുന്നത് നമുക്കൊക്കെയുള്ള ഉപദേശം തന്നെയാണ് അല്ലെ. അർജുനിലൂടെ നമുക്കൊക്കെ തരുന്നതാണ്. അപ്പോൾ അർജുനന്റെ എന്താണ് ക്വാളിറ്റി? എന്താണ്? അർജുനൻ ഒരിക്കലും ഭഗവാനിൽ അസൂയാലുവായിട്ടില്ല അല്ലെ. നമുക്കും അങ്ങനെ ആയിരിക്കണം. നമുക്കും എന്താണ് ആ ഭഗവാനിലും മറ്റുള്ള വൈഷ്ണവന്മാരിലൊന്നും ഒരിക്കലും അസൂയയില്ലാതിരിക്കണം. രാജവിദ്യാരാജഗുഹ്യം പവിത്രമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മം സുസുഖം കർത്തും അവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രവുമായതുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നതുകൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. അപ്പൊ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യമൊന്നല്ല ഭഗവാൻ ഇവിടെ പറയുന്നല്ലേ. ഭഗവാൻ പറയുന്നത് സുസുഖം കർത്തും അവ്യയം. എന്താണ്? സന്തോഷത്തോടെ ചെയ്യാൻ പറ്റുന്നതാണല്ലേ. അപ്പോൾ നമുക്ക് എന്താണ് ഈസി ആയിട്ടുള്ള വഴി ഭഗവാൻ തന്നെ പറഞ്ഞു തന്നല്ലേ. ഭഗവാന്റെ തിരുനാമം ജപിക്കില്ല, അതൊക്കെ ഈസി ആയിട്ടുള്ള വഴി ഏതാ അല്ലെ. നമുക്ക് ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങളൊന്നും ഭഗവാൻ പറഞ്ഞു തരില്ല അല്ലെ. അപ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നു, എന്താണ്? നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നതുകൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണെന്ന് പറയുന്നു. അത് ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാൻ പറ്റുന്നതുമാണ്. അശ്രദ്ധദാന പുരുഷ ധർമ്മസ്യ പരന്തപ അപ്രാപ്യമാൻ നിവർത്തന്തേ മൃത്യു സംസാരവത്മനി. ഈ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ശത്രുജ്ഞയാ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജന്മമരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അപ്പോൾ ഭഗവാനിൽ വിശ്വാസമില്ലാത്ത അല്ലെ, ഭഗവാൻ പറയുന്ന ഉപദേശങ്ങളിലൊന്നും വിശ്വാസമില്ലാത്ത അങ്ങനെയുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാനാവില്ല എന്ന് പറയുന്നല്ലേ. ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, ഭക്ത്യാമാമഭിജാനാതി എന്ന് ഭഗവാൻ പറയുന്നു. ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് എന്താണ്? ഈ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ നിന്ന് വിശ്വാസമില്ലാത്തവർക്ക്, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും വീണ്ടും ജനിച്ചും മരിച്ചും കൊണ്ടേയിരിക്കുന്നല്ലേ.
മയാ തദമിദം സർവം ജഗദവ്യക്തമൂർത്തിന മസ്താനി സർവഭൂതാനി നചാഹം തേഷു അവസ്ഥിത. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഭഗവാൻ എന്താ പറയുന്നത്? ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. എല്ലാം സകല ജീവജാലങ്ങളും അല്ലെ, അവരെല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത് അല്ലെ. ഭഗവാൻ ഗോവിന്ദനോടുള്ള അതീന്ദ്രിയ പ്രേമത്തെ വളർത്തിയെടുത്ത ഭക്തന് അദ്ദേഹത്തെ തൻ്റെ ഉള്ളിലും പുറത്തും ഒരുപോലെ കാണാൻ കഴിയും. സാധാരണ ജനങ്ങൾക്ക് ദൃശ്യനല്ല ഭഗവാൻ, സർവവ്യാപിയെങ്കിലും ഭൗതികേന്ദ്രിയങ്ങളാൽ ഗ്രാഹ്യനല്ല അദ്ദേഹം. നമുക്ക് കാണാൻ കഴിയില്ലെങ്കിൽ കൂടി വാസ്തവത്തിൽ എല്ലാം അദ്ദേഹത്തിലാണ് നിലകൊള്ളുന്നത്. അപ്പോൾ എന്താണ് ഭഗവാനോടുള്ള അതീന്ദ്രിയ പ്രേമം അല്ലെ, അത് വളർത്തിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ കാണാൻ പറ്റും അല്ലെ. ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവ് പറയുന്നു, പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്തസദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. ആണ് നമ്മുടെ പ്രേമത്തിന്റെ അഞ്ചമെഴുതിയ കണ്ണുകൾ കൊണ്ട് എന്താണ് നമ്മൾ ഭഗവാനെ ഭക്തിയോടെ അല്ലെ എപ്പോഴും ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്കും ഭഗവാനെ കാണാൻ സാധിക്കും എന്ന് പറയുന്നു. പിന്നെ എന്താണ് ആ ശ്യാമസുന്ദര രൂപത്തിൽ ഭക്തന്മാരുടെ ഹൃദയങ്ങളിൽ ഭഗവാൻ വസിക്കുന്നു. അപ്പൊ ഇവിടെ എന്താണ് സാധാരണ ജനങ്ങൾക്ക് ദൃശ്യനല്ല ഭഗവാൻ എന്ന് പറയുന്നു, അവർക്ക് ഭൗതികേന്ദ്രിയങ്ങളാൽ ഗ്രാഹ്യനല്ല. അപ്പോൾ നമുക്കൊന്ന് കാണാൻ കഴിയുന്നില്ലെങ്കിലും എല്ലാം അദ്ദേഹത്തിന്റെ ഉള്ളിലാണ് നിലകൊള്ളുന്നത് എന്ന് പറയുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാം ഈ പിക്ചറിലെ. എന്താണ് ഈ പിക്ചർ? ആർക്കെങ്കിലും അറിയോ ഈ പിക്ചറിൽ എന്താണെന്ന്? കൈ ഉയർത്തിയാൽ മതി അറിയുന്ന ആൾക്കാർ. ആർക്കെങ്കിലും അറിയോ ഇത് എന്താണ്? ഈ ഇതിന്റെ പിന്നിൽ ലീലയുണ്ട്. എന്താണത്? ആർക്കറിയാം? പത്മനാഭൻ ഉണ്ണി. ഹരേ കൃഷ്ണ പ്രഭുജി പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒരിക്കൽ മണ്ണ് തിന്നുണ്ടായി. അപ്പോ ബലരാമൻ പോയിട്ട് മാതാജിയോട് ആക്ഷേപം പറഞ്ഞു. അപ്പോ യശോദമ്മ വന്നിട്ട് ശ്രീകൃഷ്ണന്റെ വായിനകത്തേക്ക് നോക്കിയ സമയത്ത് പ്രപഞ്ചം മുഴുവൻ നടന്നും ഉൾക്കൊണ്ടതായിട്ട് കാണുകയും വളരെയധികം അത്ഭുതപ്പെടുകയും ചെയ്യുണ്ടായി. അതാണ് ഈ ചിത്രം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതെ, ഹരേ കൃഷ്ണ പ്രഭുജി. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. താങ്ക് യു. അതെ, അപ്പോൾ ഇതെന്താണ് ആ വൃന്ദാവനത്തിൽ നടന്നിട്ടുള്ള ലീലയാണ്. എന്താണ് കൃഷ്ണനും ബലരാമനും കൂട്ടുകാരൊക്കെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രഭു പറഞ്ഞ പോലെ എന്താണ് ബലരാമൻ പോയിട്ട് പറഞ്ഞു കൊടുത്ത യശോദാമ്മയുടെ അടുത്ത് കൃഷ്ണൻ മണ്ണ് വാരി തിന്നുന്നു എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ യശോദാമ്മ വന്നിട്ട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇല്ല അമ്മ, അത് വെറുതെ ബലരാമൻ കളവ് എറിയുന്നതാണെന്ന് പറഞ്ഞു. അഥവാ സംശയം ഉണ്ടെങ്കിൽ അമ്മ എൻ്റെ വായിൽ നോക്കിക്കോളൂ എന്ന് പറഞ്ഞു അല്ലേ. അപ്പൊ എന്താണ് കള്ളത്തരം കാണിച്ച് എന്നിട്ട് എന്താണ് അമ്മയെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു വായിൽ നോക്കിക്കോളൂ വേണമെങ്കിൽ അല്ലെ. അപ്പൊ യശോദാമ്മ നോക്കി. നോക്കിയപ്പോൾ യശോദാമ്മക്ക് ആ മണ്ണിന് പകരം എന്താണ് ഈ പ്രപഞ്ചം മുഴുവൻ ആ ഭഗവാന്റെ വായിൽ, ആ കുഞ്ഞു വായിൽ കാണാൻ സാധിച്ചു. അപ്പൊ അതിൽ തന്നെ എന്താണ് എല്ലാം സൂര്യചന്ദ്രന്മാർ, പർവ്വതങ്ങൾ, സമുദ്രങ്ങൾ എല്ലാം ഇവിടെയുള്ള എല്ലാം കാണാൻ സാധിച്ചു. അതിന്റെ കൂട്ടത്തിലോ ആ യശോദാമ്മയെയും കാണാൻ സാധിച്ചു. യശോദാമ്മയെയും ആ ഉണ്ണിക്കണ്ണന്റെ വായിൽ കാണാൻ സാധിച്ചു. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ആ യശോദാമ്മ എന്താണ് ബോധരഹിതയായി. ആ ഭഗവാന്റെ തന്നെ യോഗമായ അത് ആ യശോദാമ്മയിൽ നിന്നും മറച്ചു വെച്ചു. അത് പിന്നീട് യശോദാമ്മക്ക് ഓർമ്മ വന്നില്ല. എന്താണ് അങ്ങനെ ആ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ കുട്ടി ഭഗവാനാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ അമ്മയുടെ സ്നേഹമില്ലാതാവും അല്ലെ. ഇപ്പോൾ എന്താണ് ആ ഭഗവാനെ ഒരു കുട്ടിയായിട്ടാണ് യശോദാമ്മ കാണുന്നത് അല്ലെ. അങ്ങനെ വാത്സല്യഭാവത്തിലാണ് ഉള്ളത്. അത് മാറിപ്പോകും അല്ലെ. പിന്നീട് ഭഗവാനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തിഭാവത്തിലാണ് അല്ലെ, ദാസ്യഭാവത്തിലൊക്കെയാണ് പിന്നീട് കാണും അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അത് യോഗമായ കൊണ്ട് മറച്ചു വെക്കുകയുണ്ടായി. പിന്നീട് അത് ഓർമ്മയുണ്ടായില്ല. അപ്പൊ ഈ ലീലകളൊക്കെ നടന്ന സ്ഥലങ്ങൾ ആ വൃന്ദാവനത്തിലുണ്ട്. അത് ഇത് കാണിച്ചു കൊടുത്ത ഈ യശോദാമ്മക്ക് ഈ എന്താണ് പ്രപഞ്ചം മുഴുവൻ കാണിച്ചു കൊടുത്ത ആ ലീലകളൊക്കെ നടന്ന സ്ഥലങ്ങൾ ഉണ്ട്. നിങ്ങളൊക്കെ എപ്പോ ഇതൊക്കെ കഴിഞ്ഞിട്ടാകുമ്പോൾ നിങ്ങളൊക്കെ പോയി കാണണം. അവിടെ ഭഗവാന്റെ ലീലകൾ നടന്ന എല്ലാ സ്ഥലങ്ങളും ഇപ്പോഴും അവിടെയുണ്ട്. അപ്പോൾ എന്താണ് മണ്ണ് വാരിത്തുന്നതിന്റെ പിന്നിൽ നമ്മുടെ ആചാര്യന്മാർ പറയുന്നു ഒന്നെന്താണ് ഈ ഇവിടെ 33 കോടി ദേവീ ദേവന്മാരുണ്ട് അല്ലെ. അവരൊക്കെ ഈ വൃന്ദാവനത്തിലെ ഒരു പിടി മണ്ണിന് ആവശ്യപ്പെടുന്നു. ഭഗവാന്റെ പാദങ്ങൾ പറഞ്ഞാൽ ആ ഒരു പിടി മണ്ണ് ആവശ്യമാണെന്ന് അവരൊക്കെ ആവശ്യപ്പെടുകയുണ്ടായി. എന്നല്ലേ ഭഗവാൻ എന്താ ചെയ്തത്? ആ വൃന്ദാവനത്തിലുള്ള ആ മണ്ണ് 33 കോടി ദേവന്മാർക്കും ഓരോ പിടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ
അത്ര ഉണ്ടാവുക അല്ലേ. ഭഗവാൻ എന്ത് ചെയ്തു? എല്ലാവരെയും തൃപ്തനാക്കാൻ വേണ്ടിയിട്ട് ഒരു പിടിയെടുത്തിട്ട് കഴിച്ചു. അപ്പോൾ എല്ലാവരും എവിടുന്ന് ഉണ്ടായിട്ടുള്ളത്? ഭഗവാന്റെ ഉള്ളിൽ നിന്നല്ലേ. അപ്പോൾ ആ ഭഗവാൻ കഴിച്ചപ്പോൾ എല്ലാവരും തൃപ്തരായി, എല്ലാവർക്കും ആ വൃന്ദാവനത്തിലെ മണ്ണ് ലഭിക്കുകയുണ്ടായി. മയാദ്യശേണ പ്രകൃതി സുയതേ ചരാചരം ഹേതു നാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എൻ്റെ ശക്തിവിശേഷങ്ങളിലൊന്നായ ഈ ഭൗതിക പ്രകൃതി എൻ്റെ നിർദ്ദേശം അനുസരിച്ച് ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ഭഗവാന്റെ എന്താണ് ആ ശക്തി തന്നെയാണല്ലേ ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. അതാരാണ്? ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് എല്ലാറ്റിനെയും സൃഷ്ടിക്കുന്നത് അല്ലേ. എല്ലാം എന്താണ് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്നത് ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ്. ഇപ്പൊ നമ്മൾ ആ ഗോലോക ചാർട്ടിൽ കണ്ടല്ലേ, എന്താണ് ആ കാരണോദകശായി വിഷ്ണുവിന്റെ ഓരോ രോമകൂപത്തു നിന്നും അനേകം ബ്രഹ്മാണ്ടങ്ങളൊക്കെ ഉണ്ടാവുന്നല്ലേ. അത് എന്താണ് ആ വിഷ്ണു എന്താണ് ശ്വസിക്കുമ്പോൾ ഓരോ എന്താണ് പുറത്തേക്ക് വിടുമ്പോൾ എന്താണ് ബ്രഹ്മാണ്ടങ്ങളൊക്കെ ഇല്ലാതാകുമ്പോൾ, ശ്വാസം എടുക്കുമ്പോൾ എല്ലാം എന്താണ് വീണ്ടും എന്താണ് സൃഷ്ടിക്കപ്പെടുകയോ ഒക്കെ ചെയ്യുന്നു. അപ്പോൾ ആ ഒക്കെ ഉണ്ടായിരിക്കുന്നത് ഭഗവാനിൽ നിന്നാണ്. അവജാനന്തി മാം മൂഢ മാനുഷ്യം തനുമാശ്രിതം പരം ഭാവമജാനന്ദോ മമഭൂത മഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എൻ്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്കറിഞ്ഞുകൂടാ. ഭഗവാന് ഏത് രീതിയിൽ വേണമെങ്കിലും അവതാരം എടുക്കാം അല്ലെ. അപ്പോൾ എന്താണ് ഒരു മനുഷ്യരൂപത്തിൽ അവതരിക്കുമ്പോൾ എന്താണ് ഒരു ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ മഹത്വത്തെക്കുറിച്ചും ഒന്നും അറിയാത്ത മൂഢന്മാരൊക്കെ ഒരു സാധാരണ മനുഷ്യനായിട്ട് നിന്ദിക്കുന്നല്ലേ. അപ്പോൾ അവർക്ക് എല്ലാറ്റിനും ഈശ്വരനായ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. ഭഗവാൻ കൃഷ്ണന്റെ ആനന്ദമയവും ജ്ഞാനമയവുമായ ശരീരത്തിന്റെ അതീന്ദ്രിയ ഗുണങ്ങളെക്കുറിച്ച് അറിയാതെ പല പണ്ഡിതന്മാരും ഗീതാഭാഷ്യകർത്താക്കളും കൃഷ്ണനെ ഒരു സാധാരണ മനുഷ്യനെന്ന് കരുതി പുച്ഛിക്കുന്നു. കൃഷ്ണന്റെ ദിവ്യ ശരീരം എന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. എല്ലാറ്റിന്റെയും ഉടമയായ അദ്ദേഹത്തിന് ആർക്ക് വേണമെങ്കിലും മുക്തി നൽകാൻ കഴിയുമെന്ന് അവരറിയുന്നില്ല. കൃഷ്ണന്റെ ഈ വിധമുള്ള അതീന്ദ്രിയ ഗുണങ്ങൾ അറിയാത്തത് കൊണ്ടാണ് അവർ അദ്ദേഹത്തെ പുച്ഛിക്കുന്നത്. അപ്പോൾ എന്താണ് ഭഗവാനെ കുറിച്ച് എന്താണ് പല ഭഗവത്ഗീതയിലൊക്കെ കാണാം. എന്താണ് ഭഗവാനെ കുറിച്ച് ഒരു സാധാരണ മനുഷ്യനായിട്ടാണ് അവരൊക്കെ വ്യാഖ്യാനിക്കുന്നല്ലേ. അവർക്കറിയില്ല എന്താണ് കൃഷ്ണൻ പരമ ദിവ്യോത്തര പുരുഷനാണെന്നല്ലേ. ബ്രഹ്മാവ് പ്രാർത്ഥിക്കുന്നു, ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ എല്ലാ കാരണങ്ങൾക്കും കാരണബോധനായിട്ടുള്ള ഈശ്വരനാണ് അല്ലെ കൃഷ്ണൻ. അപ്പോൾ ആ ഭഗവാനെ കുറിച്ച് അവർക്ക് അറിഞ്ഞുകൂടാ അല്ലെ. അതുകൊണ്ട് അവരൊരു സാധാരണ മനുഷ്യനായിട്ട് എന്താണ് അങ്ങനെയാണ് ചിത്രീകരിക്കുന്നത് അല്ലെ. പിന്നെയോ മായാവാദികൾ അതിലും അത്രയും വിശ്വസിക്കുന്നില്ല. അവര് എന്താണ് ആ കൃഷ്ണൻ രൂപമില്ല എന്ന് പറയുന്നു അല്ലെ. ഭഗവാന് രൂപമില്ല എന്ന് പറയുന്നവരാണ് അവർ മായാവാദികൾ. അപ്പൊ ഭഗവാന്റെ എന്താണ് സച്ചിദാനന്ദമയമായിട്ടുള്ള ശരീരമാണ് അല്ലെ. നമ്മുടെ പോലുള്ള പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതല്ല അല്ലെ. അതൊരിക്കലും നാശമില്ലാത്തതാണ്. അങ്ങനെയുള്ള ആ ഭഗവാന് ആർക്ക് വേണ്ടിയെങ്കിലും മുക്തി നൽകാൻ കഴിയുമെന്നാ പറയുന്നത്. ഭഗവാനെ എന്താണ് അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് ധാരാളം അസുരന്മാരൊക്കെ വന്നിട്ടുണ്ട് അല്ലെ. അവർക്കൊക്കെ മുക്തി നൽകിയിട്ടുണ്ടായി അല്ലെ. എന്തിനേറെ പറയുന്നു ആ പൂതന അല്ലെ. പൂതന എന്താണ് ആ കുട്ടിയായിരിക്കുന്ന കൃഷ്ണനെ എന്താണ് വിഷം കൊടുത്ത് കൊല്ലാൻ വേണ്ടിയിട്ടാണ് വന്നത് അല്ലെ. അങ്ങനെ ആ പൂതന എന്താണ് ആ ഒരു നല്ല സുന്ദരിയായ ഒരു വേഷത്തിൽ അവരൊക്കെ യശോദാമിയും അവരൊക്കെ വിചാരിച്ചു ഇതേതോ ദേവത വന്നിട്ടുള്ളതാണ് എന്ന് വിചാരിച്ചു. അത്രയും എന്താണ് സുന്ദരമായിട്ട് വേഷങ്ങളൊക്കെ ധരിച്ചിട്ട് അവിടെ പോയിട്ട് ആ തൊട്ടിൽ കിടക്കുന്ന കുട്ടിയെ എടുത്തിട്ട് കൃഷ്ണനെ എടുത്തിട്ട് പാല് കൊടുക്കുകയുണ്ടായി അല്ലെ. അപ്പോൾ കൃഷ്ണൻ എന്താണ് ആ പാല് കുടിച്ചല്ലേ. എന്നാല് അവിടുന്ന് പിടുത്തം വിട്ടില്ല അല്ലെ. അപ്പോൾ അതാണ് ഭഗവാൻ പറയുക, ഭഗവാന് പ്രിയപ്പെട്ടവരാകുമ്പോൾ പിന്നെ എന്താണ് അവരെ വിടില്ല എന്ന് പറയും. അപ്പോൾ എന്താണ് ഈ പൂതന എന്താണ് മുൻജന്മത്തിൽ ആഗ്രഹിച്ചു. ആ പൂതന മുന്നേയുള്ള ജന്മത്തിൽ ആ ബലിമഹാരാജാവിന്റെ മകളായിട്ടുള്ള രത്നമാലയായിരുന്നു. അപ്പോൾ എന്താണ് ആ കുട്ടിയായിരിക്കുന്ന വാമനദേവനെ കണ്ടിട്ട് ആഗ്രഹിച്ചു, ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ എനിക്കും ലാളിക്കാമായിരുന്നു, എനിക്കും എന്താണ് മുലപ്പാല് കൊടുത്തിട്ട് അതിനെ ലാളിക്കാമായിരുന്നു എന്നൊക്കെ ആഗ്രഹിച്ചു. അപ്പോഴെന്താണ് പിന്നീടോ ആ വാമനദേവൻ വളർന്ന് വലിയ രൂപമായി അല്ലേ. അങ്ങനെ ആ ബലിമഹാരാജാവിൽ നിന്നും എല്ലാ ലോകങ്ങളും
ആവശ്യപ്പെടുകയുണ്ടായി അല്ലെ. അപ്പോഴെന്താണ് ബലിമഹാരാജാവ് ഒക്കെ ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിച്ചു അല്ലെ. തൻ്റെ അഹങ്കാരം കൊണ്ട് എന്തൊക്കെയോ എല്ലാം എൻ്റെ നിയന്ത്രണത്തിലാണെന്ന് ഞാൻ കരുതി എൻ്റെ അഹങ്കാരമൊക്കെ ഇല്ലാതാക്കണമെന്ന് പറഞ്ഞിട്ട് ഭഗവാനെ ആത്മനിവേദനം ചെയ്തു, എല്ലാം ഭഗവാനെ സമർപ്പിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ ഇത് കണ്ടിട്ട് ആ രത്നമാല വിചാരിച്ചു, ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അതിനെ വിഷം കൊടുത്ത് കൊന്നേനേന്ന്. അപ്പോൾ എന്താണ് ഭഗവാൻ നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് സാധിച്ചു തരും അല്ലെ. അപ്പോൾ ആ ജന്മം കഴിഞ്ഞില്ല, പിന്നെ അടുത്ത ജന്മം അല്ലെ. അപ്പോൾ ഈ ജന്മത്തിൽ ആ പൂതനയായിട്ട് അവതരിക്കുകയുണ്ടായി. അപ്പോൾ അവളുടെ ആഗ്രഹം എന്താണ്, ആ ഉണ്ണിക്കണ്ണന് പാല് കൊടുക്കുക എന്നതിലൂടെ ആ ആഗ്രഹം സാധിച്ചു അല്ലെ. എന്നാല് അവരെ വധിക്കണമെന്നത് സാധിക്കില്ല അല്ലെ, ഭഗവാനെ ആർക്കും വധിക്കാൻ സാധിക്കില്ല അല്ലെ. അപ്പോൾ അങ്ങനെ വധിക്കാൻ ശ്രമിക്കുകയുണ്ടായി അല്ലെ. എന്നാല് ആ പൂതനയ്ക്ക് എന്താണ് ഭഗവാൻ മോക്ഷം നൽകിയുണ്ടായി. എന്തുകൊണ്ടാണ്, ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്ന് പാല് നൽകിയിട്ടുണ്ടായി അല്ലെ. അപ്പൊ ആ പാല് നൽകിയത് കൊണ്ട് തന്നെ അമ്മയുടെ സ്ഥാനം നൽകി അവർക്ക് മോക്ഷം നൽകി എന്നാ പറയുന്നത്. അപ്പൊ ഭഗവാൻ ആർക്ക് വേണ്ടിക്കലും മോക്ഷം നൽകാൻ, മുക്തി നൽകാൻ കഴിയല്ലേ. അത് ഇങ്ങനെയുള്ള ആൾക്കാർ മനസ്സിലാക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള അവർക്കൊന്നും എന്താണ് ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളെ കുറിച്ചൊന്നും അറിയാത്തത് കൊണ്ടാണ് അവരെ ഇങ്ങനെ ഭഗവാനെ പുച്ഛിക്കുന്നത്. മോഗാശാമോഗ കർമ്മണോ മോഹജ്ഞാനാവിച്ഛേദസ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതിയും മോഹിനിയും ശ്രിത. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകുന്നു. അപ്പോൾ അങ്ങനെ ഭഗവാനിലൊന്നും വിശ്വാസമില്ലാത്തവരല്ലേ, അവരെന്താണ് നിരീശ്വരവാദപരമായിട്ടുള്ള ആശയങ്ങളിൽ ആകൃഷ്ടരാകുന്നു. അവരൊക്കെ എന്താണ് അവരുടെ എല്ലാം അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്താണ് പാഴായി പോകുന്നു. അതിലൊന്നും എന്താണ് യഥാർത്ഥ ഫലം അവർക്ക് ലഭിക്കുന്നില്ല അല്ലെ. പിന്നെ അവര് ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി വീണ്ടും ജന്മങ്ങൾ എടുത്തുകൊണ്ടേയിരിക്കുന്നു അല്ലെ. അങ്ങനെ അവർക്ക് മുക്തിയും മറ്റുള്ള ഒന്നും ഫലദിഷ്ട കർമ്മവും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകുന്ന പറയുന്നു. അപ്പൊ അവർ ചെയ്യുന്നെല്ലാം പാഴായി പോകുന്നു. എന്താണ്, അവര് ഭഗവാനിൽ വിശ്വസിക്കുന്നില്ല അല്ലെ, ഭഗവാനെ മുൻനിർത്തിക്കൊണ്ടൊന്നും ചെയ്യുന്നില്ല അല്ലെ. നമ്മള് എന്താണ് ഓരോരോ സംഖ്യയൊക്കെ എഴുതുമ്പോൾ എന്താണ് കുറെ പൂജ്യം ഇട്ടിട്ട് വെച്ചത് കൊണ്ട് അതിനെന്തെങ്കിലും വിലയുണ്ടോ? അപ്പോൾ 2000 രൂപയുടെ അതിന് നമ്മൾ കുറെ 3 പൂജ്യം ഇട്ടതിനെ കൊണ്ട് കാര്യം ഉണ്ടാവും അല്ലെ. ഒരു ചെക്കിൽ ആള് 3 പൂജ്യം ഇട്ടിട്ട് നിങ്ങൾക്ക് തരും, നിങ്ങൾ വാങ്ങിക്കോ ഇല്ല അല്ലെ. അതിനൊരു വിലയുമില്ല. എന്നാൽ അതിന്റെ മുന്നിൽ എന്തെങ്കിലും വേറെ ഒന്ന് ചേർക്കുകയാണെങ്കിൽ അതിന് വിലയുണ്ടല്ലേ, അല്ലെ 2 ചേർക്കുകയാണ് അങ്ങനെ വിലയുണ്ടല്ലേ. അതിന്റെ മുന്നിൽ എന്താണ് ആ ഒരു ഫിഗർ ചേർത്താലേ അതിന് മൂല്യമുള്ളൂ അല്ലെ. വെറും 0 ഇട്ടത് കൊണ്ട് കാര്യം ഉണ്ടായില്ല അല്ലെ. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്ന ഇതൊക്കെ എന്താണ് ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ചെയ്തിട്ടില്ലെങ്കിൽ അതെല്ലാം പാഴായി പോകുന്നു. ഒന്നും യാതൊരു ഫലങ്ങളും നൽകുന്നില്ല, എല്ലാം പാഴായി പോകും. നമ്മുടെ ഈ ശരീരം നശിക്കുന്നതോടെ അതൊക്കെ ഇല്ലാതാകും. മഹാത്മാനസ്തു മാം പാർത്ത ദേവീം പ്രകൃതിമാശ്രിത ഭജന്ത്യാനന്യ മനസ്സോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. അല്ലയോ പാർത്ത, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്നറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവ്വം എൻ്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പോൾ ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത് അല്ലെ. എന്താണ് ഭഗവാൻ സർവഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയനുമാണ് പരമപുരുഷൻ അല്ലെ, പരമദിവ്യോത്തമ പുരുഷനാണ് കൃഷ്ണൻ എന്ന് അറിഞ്ഞുകൊണ്ട് അവര് ഭക്തിത സേവനങ്ങളിൽ എപ്പോഴും മുഴുകുന്നു. അവരൊക്കെ എന്താണ് ഭഗവാന്റെ തന്നെ സംരക്ഷണത്തിനാണ് അല്ലെ. അവരെ എപ്പോഴും ഭഗവാന്റെ സംരക്ഷണം എപ്പോഴും ഉണ്ടാവും എന്ന് നമ്മൾ 22ാമത്തെ ശ്ലോകത്തിലൊക്കെ പഠിക്കുന്നുണ്ട്. ഭഗവാനെ കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നവരുടെ എല്ലാം എന്താണ് യോഗക്ഷേമം ഒക്കെ ഭഗവാൻ നോക്കുന്നുണ്ട്, ഇനി വരുന്നുണ്ട്, അതിലൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ഈ പിക്ചറിലുള്ളത് മാധവേന്ദ്രപുരിയാണ്. അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുരുവായിട്ടുള്ള ഈശ്വരപുരിയുടെയും ഗുരുവാണ് മാധവേന്ദ്രപുരി. അദ്ദേഹം ഭഗവാന്റെ തിരുനാമം ഒക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് വൃന്ദാവനത്തിൽ ഗോവർദ്ധനത്തിന്റെ അടുത്തൊക്കെ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോഴവിടെ ഗോവർദ്ധനത്തിന്റെ അടുത്തിൽ വിശ്രമിക്കുകയുണ്ടായി. അപ്പൊ ഇങ്ങനെയുള്ള മഹാനായ ആചാര്യന്മാരൊക്കെ അവരൊക്കെ വൃക്ഷത്തിന്റെ ചുവട്ടിലൊക്കെയാണ് വിശ്രമിക്കുക അല്ലെ. അപ്പൊ അങ്ങനെ ഒരു ദിവസം അവർക്ക് മധുക്കരി ചെയ്യുക എന്ന് പറയും. വീടുകളിലൊക്കെ പോയിട്ട് 2-3 വീടുകളിൽ ഒരു ദിവസം പോകും. എന്നിട്ട് അവിടുന്ന് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കൊണ്ട് ഭഗവാന് നിവേദ്യങ്ങൾ ഉണ്ടാക്കി അത് ഭഗവാനെ സമർപ്പിച്ച് കഴിക്കും, പ്രസാദമായിട്ട് കഴിക്കും. ഒന്നും കിട്ടിയില്ലെങ്കിലോ അന്നൊന്നും കഴിക്കുകയില്ല. അപ്പൊ അങ്ങനെ ഒരു ദിവസം ഒന്നും കിട്ടിയില്ല. അദ്ദേഹം അവിടെ ഭഗവാന്റെ തിരുനാമം ജപിച്ചുകൊണ്ടേ ഇരിക്കലായിരുന്നു. അപ്പോഴവിടെ രാത്രി സമയത്ത് ഒരു കുട്ടി അവിടെ വരികയുണ്ടായി.
എന്നിട്ട് അദ്ദേഹത്തിന് ഒരു മൺകലത്തിൽ പാല് നൽകുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഇത് എവിടുന്നാണ്, കുട്ടി എവിടുന്നാണ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ അമ്മ പറഞ്ഞു നിങ്ങളുണ്ട് ഇവിടെ ഇരിക്കുന്നത്, നിങ്ങൾക്കിത് തരാൻ പറഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ കൊടുത്തിട്ട് പോവുകയുണ്ടായി. പിന്നീട് രാത്രിയിൽ സ്വപ്നത്തിൽ ആ ഭഗവാൻ തന്നെ വരികയുണ്ടായി, ഗോപാൽ. അപ്പോൾ ഗോപാൽ വന്നിട്ട് പറഞ്ഞു, ഞാനാണ് നേരത്തെ വന്നിട്ട് നിങ്ങൾക്ക് പാല് തന്നിട്ടുണ്ടായിരുന്നത്. ഞാനിവിടെ ഈ ഗോവർദ്ധനത്തിൻ്റെ അടിയിൽ ഇവിടെ ഒരു ഗുഹയിലാണുള്ളത്. അപ്പോൾ പണ്ട് കാലത്ത് മുഗളന്മാരൊക്കെ ക്ഷേത്രങ്ങളൊക്കെ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു, ഔറംഗസേബ് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അല്ലേ. അപ്പോൾ അന്നത്തെ കാലത്ത് അവരെന്താണ് ആ വിഗ്രഹങ്ങളൊക്കെ ഒളിപ്പിച്ചു വെച്ചിരുന്നു, അങ്ങനെ ഗുഹയിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ അങ്ങനെ അവിടെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എന്താണ് അങ്ങനെ അതുപ്രകാരം മാധവേന്ദ്രപുരി പിറ്റേ ദിവസം എന്താണ് ഇവിടെ നിന്നും ഗുഹയിൽ നിന്നും പുറത്തെടുക്കണം എന്ന് പറയാം. അങ്ങനെ മാധവേന്ദ്രപുരി പിറ്റേ ദിവസം ഭക്തന്മാരെയൊക്കെ കൂട്ടിച്ചേർന്നിട്ട് അവിടെ ഗോവർദ്ധനത്തിന്റെ മുകളിൽ ഒരു ക്ഷേത്രം ഉണ്ടാക്കിയിട്ട് അവിടെ ഗോപാലിനെ പ്രതിഷ്ഠിക്കുകയുണ്ടായി. അപ്പോൾ ആ ഗോപാല് പിന്നീട് എന്താണ് ആ ഗോവർദ്ധന പർവ്വതം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ് അല്ലേ. അപ്പോൾ അതിൻ്റെ മുകളിൽ അധികം ആൾക്കാർ ചവിട്ടി കയറില്ല. എന്താണ് അത് ഗോവർദ്ധനം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ചൈതന്യ മഹാപ്രഭു, കൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭു ആയിട്ട് വന്നപ്പോൾ ആ ഗോവർദ്ധന പരിക്രമം ചെയ്യുന്ന സമയത്ത് ആ ഗോപാലിനെ കാണാനായിട്ട് ആഗ്രഹിക്കുകയുണ്ടായി. അങ്ങനെ ഗോപാൽ തന്നെ ആ പൂജാരിയുടെ സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു, ഇവിടെ നിന്നും എന്നെ താഴേക്ക് കൊണ്ടുപോകണമെന്ന് പറയുകയുണ്ടായി. അങ്ങനെ ആ ഗോവർദ്ധനത്തിൽ നിന്നും താഴേക്ക് കൊണ്ടുപോയിട്ട് അവിടെ ഒരു ക്ഷേത്രം നിർമ്മിച്ച് അവിടെ പ്രതിഷ്ഠിക്കുകയുണ്ടായി. ഇപ്പോഴും നിങ്ങൾക്ക് ഗോവർദ്ധന പരിക്രമം ചെയ്യുമ്പോൾ അവിടെ കാണാൻ സാധിക്കും ശ്രീനാഥ്ജി മന്ദിർ എന്ന് പറഞ്ഞിട്ട് ശ്രീനാഥ്ജി ക്ഷേത്രം. എന്താണ് കൃഷ്ണൻ ഗോവർദ്ധനം ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന രൂപത്തിൽ അവിടെ വിഗ്രഹമുണ്ട്. അപ്പോൾ അവിടെ അങ്ങനെ പ്രതിഷ്ഠിക്കുകയുണ്ടായി. അങ്ങനെ ചൈതന്യ മഹാപ്രഭു അവിടെ പോയി എന്താണ് ആ ഭഗവാൻ ദർശനം എടുക്കുകയുണ്ടായി. അപ്പോൾ അതൊക്കെ ഇന്നും നമുക്ക് അവിടെ കാണാൻ സാധിക്കും. സതതം കീർത്തയന്തോ മാം യതന്തശ്ചദൃഢാവൃത നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസതേ. എല്ലായ്പ്പോഴും എൻ്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എൻ്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. അപ്പോൾ എന്താണ് ആ ശ്രീല പ്രഭുപാദരെ അല്ലെ, അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും എല്ലാം എപ്പോഴും ഭക്തിയുത സേവനങ്ങൾ, ഭഗവാന്റെ തിരുനാമം ജപിക്കുക, എന്താണ് കീർത്തനങ്ങൾ ചൊല്ലുക, അങ്ങനെ എപ്പോഴും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടേയിരുന്നു. എപ്പോഴും ഭഗവാന്റെ മുന്നിൽ പ്രണമിക്കുക അല്ലെ. അപ്പൊ ഈ അധ്യായത്തിൽ ഭഗവാൻ അവസാനമായിട്ട് പറഞ്ഞു തരുന്നുണ്ട് ഇതിനെക്കുറിച്ചൊക്കെ. ഭക്തിയുത സേവനത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ചില പ്രധാനുഷ്ഠാനങ്ങളുണ്ട്. ഉദാഹരണമായി ഏകാദശി. ആത്മീയ ലോകത്തിൽ ഭഗവത് സാമീപ്യ ലബ്ധിക്കായി അത്യന്തം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി മഹാന്മാരായ ആചാര്യന്മാർ നിശ്ചയിച്ചവയാണ് ഈ വ്രതങ്ങൾ. മഹാത്മാക്കൾ ഒട്ടും തന്നെ പിഴയ്ക്കാതെ ഇവ അനുഷ്ഠിച്ചു പോരുന്നത് കൊണ്ട് അവരുടെ അഭീഷ്ടം നിറവേറുക തന്നെ ചെയ്യും. അപ്പോൾ ഏകാദശി അല്ലെ, ഏകാദശി എന്താണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട വ്രതങ്ങളിലൊന്നാണ്. അപ്പോൾ അതൊക്കെ ഇനി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇനി അപ്പോൾ 20-ാം തീയതിയാണ് വരുന്നത്. അപ്പോഴൊക്കെ പറ്റുന്നവരൊക്കെ എടുക്കുക ഏകാദശി. പിതാഹമസ്യ ജഗതോ മാതാ തഥാ പിതാമഹ വേദ്യം പവിത്രമോങ്കാരം ഋക്സാമായജുരേവച. ലോകത്തിന്റെ അച്ഛനും അമ്മയും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക്സാമ യജുർവേദങ്ങളും ഞാൻ തന്നെ. ഭഗവാൻ ഇവിടെ പറയുന്നു, ഈ ലോകത്തിന്റെ അച്ഛനും അമ്മയും രക്ഷകനും പിതാമഹനും ഒക്കെ ആരാണ്? കൃഷ്ണനാണ് അല്ലെ, ഭഗവാനാണ്. പിന്നെയോ അറിയേണ്ടതും പവിത്രമാകുന്നു പ്രണവം അല്ലെ, ഓങ്കാരം എന്താണ് ഋക്സാമ യജുർവേദങ്ങള്, ഇതൊക്കെ എന്താണ് ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നു. തേദം ഭുക്ത്വാ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി ഏവം ത്രയീധർമ്മമനുപ്രപന്ന ഗതാഗതം കാമകാമാലബന്ധേ. ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയസുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗി അന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പൊ നമ്മള് കുറെ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്താൽ എന്താണ്, നമുക്ക് സ്വർഗങ്ങളിലൊക്കെ പോകാൻ സാധിക്കും അല്ലെ. എന്നാലോ നമ്മൾ ചെയ്ത ആ പുണ്യങ്ങളൊക്കെ ക്ഷയിക്കുമ്പോൾ ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. എന്താണ് ആ പുണ്യങ്ങളൊക്കെ ക്ഷയിക്കുമ്പോൾ എന്താവുക, നമ്മൾ വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ വന്ന് പിറക്കും അല്ലെ, മർത്യലോകം അല്ലെ. ഇവിടെ ഈ ലോകത്തിന്റെ പേരെന്താണ്? മർത്യലോകം അല്ലെ. ഇവിടെ എന്താണ് ജനന ഉണ്ടല്ലേ, മരണം ഉള്ളത് കൊണ്ട് തന്നെ മർത്യലോകം അല്ലെ, ഇവിടെ വന്ന് പതിക്കും. അപ്പോൾ
നമ്മൾ ഇന്നലെ പഠിച്ചല്ലേ, ആ ബ്രഹ്മഭുവനാർ ലോക പുനരാവർത്തനം അറിഞ്ഞു. ബ്രഹ്മലോകം പോലെ വരെ എത്തിക്കഴിഞ്ഞാലും അവിടെ നിന്നും ഇവിടെ വീണ്ടും പുനർജനിക്കേണ്ട വരും എന്ന് പറയുന്നല്ലേ. അപ്പോൾ എന്താണ്, അങ്ങനെയുള്ള പുണ്യകർമ്മങ്ങൾ ചെയ്താലും അവർക്കൊക്കെ അവരുടെ പുണ്യങ്ങളുടെ ഫലങ്ങളൊക്കെ നഷ്ടപ്പെടുമ്പോൾ ഈ ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു വരുന്നു എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ എന്താണ് ഇവിടെ കാണാം അല്ലെ, ആകാശത്തൊട്ടിലല്ലേ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്താണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ള കാര്യമാണ് അല്ലെ. ഇതിലെന്താവുക, നമ്മൾ താഴെ ഇവിടെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും അല്ലെ, എന്നാലും മുകളിലെത്തും. മുകളിൽ അവിടെ നിൽക്കുമോ? ഇല്ല അല്ലെ, അത് വീണ്ടും താഴേക്ക് തന്നെ വരും അല്ലെ. അപ്പൊ അതുപോലെ എന്താണ്, നമ്മൾ പുണ്യങ്ങളൊക്കെ ചെയ്താലും ഉപരിലോകങ്ങളിലൊക്കെ പോവും, എന്നാൽ വീണ്ടും ഈ ഭൂമിയിലേക്ക് തന്നെ വരേണ്ടി വരും അല്ലെ. അതുകൊണ്ടാണ് പറയുന്നത് നമ്മളെല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക അല്ലെ, അതിൽ നിന്ന് കർമ്മഫലങ്ങൾ നമ്മളെ ബാധിക്കില്ല. അനന്യശ്ചിന്തയന്തോ മാം യജനാ പരിപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എൻ്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. ഭഗവാൻ ഇവിടെ പറയുന്നല്ലേ പ്രധാനപ്പെട്ട ശ്ലോകമാണിത്. എന്താണ്, അനന്യചിന്തയന്തോ മാം യേജനാ പരിപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. അപ്പൊ ഇതില് 4ാമത്തെ വരിയുണ്ട്, യോഗക്ഷേമം വഹാമ്യഹം അല്ലെ. ഇത് നിങ്ങൾ പലയിടത്ത് കേട്ടിട്ടുണ്ടാവും അല്ലെ. ആർക്കെങ്കിലും അറിയോ എവിടെയാണ് ഇത് കേട്ടിട്ടുള്ളതെന്ന്? യോഗക്ഷേമം വഹാമ്യഹം ആർക്കറിയാം? കൈ ഉയർത്തിയാൽ മതി, ആർക്കറിയാം? യോഗക്ഷേമം വഹാമ്യഹം നമ്മളെ എന്താണ് പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യാണ്. ഒരു എന്താ പറയാ, ആർക്കറിയാം? ദർശൻ, ഹരേ കൃഷ്ണ, അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. ദർശൻ. ഹരേ കൃഷ്ണ, വിഷ്ണു സഹസ്രനാമത്തിലല്ലേ? അതുണ്ടല്ല, അതല്ല ഞാൻ ചോദിച്ചത്. ഇവിടെ ഈ ഭൗതിക ലോകത്തുള്ള ഒരു പ്രധാനപ്പെട്ട കമ്പനി ഇതിന്റെ മുദ്രാവാക്യം എടുത്തിട്ടുണ്ട്. യോഗക്ഷേമ വിഷ്ണു സഹസ്രനാമത്തിലുണ്ട്, അതല്ല ഞാൻ ചോദിച്ചേ. ഇതിൽ നിന്ന് ഭഗവത്ഗീത എന്ന് അവർ കോപ്പി അടിച്ചിട്ടുണ്ട് ഈ വരികൾ, 4ാമത്തെ വരി. വേറെ ആരാ ഉള്ള? വേറെ ആർക്കറിയാം? പത്മിനി മാതാജി പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ മാതാജി. സഹസ്രനാമത്തിലുണ്ട്. അത് കൂടാതെ വേറൊരു നമ്മുടെ ഒരു കമ്പനി ഉണ്ട്, ആർക്കറിയാം? ശ്യാമള ദേവിക്ക് അറിയാം? എവിടെയാണ്? അതെ അതെ, കറക്റ്റ്. ഹരേ കൃഷ്ണ. അതെ, അപ്പോ LIC പറയുന്നുണ്ട് ആണ് യോഗക്ഷേമം വഹാമ്യഹം. ഒരു വിളക്കും ഇതൊക്കെ ആക്കിയിട്ട് കൈയൊക്കെ വെച്ചിട്ട് ഒരു മുദ്ര കാണാം അല്ലെ, അവർ എഴുതിയിട്ടുണ്ട് യോഗക്ഷേമം വഹാമ്യഹം. അപ്പോൾ അതെന്താണ്, ഭഗവത്ഗീതയിൽ നിന്ന് അവരെടുത്തിട്ടുള്ളത്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു എന്താണ്, അവർക്ക് വേണ്ടുന്നതെല്ലാം നൽകും, അവർക്കുള്ളതെല്ലാം നിലനിർത്തുകയും ചെയ്യും അല്ലെ. അപ്പം എന്താണ് ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്, ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നത് അല്ലെ. എപ്പോഴും ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഭഗവാന്റെ ഭക്തിത സേവനത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർ ആരാണോ അവർക്ക് വേണ്ടുന്നതെല്ലാം നൽകും, അവർക്കുള്ളതെല്ലാം നിലനിർത്തുകയും ചെയ്യും. അപ്പൊ നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഭഗവാൻ അറിയാം അല്ലെ. നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ടെന്ന് ഭഗവാൻ അറിയാം. നമ്മളെക്കാളും കൂടുതൽ നമ്മുടെ കാര്യങ്ങൾ അറിയുന്നത് ആർക്കാണ്? ഭഗവാനാണ് അല്ലെ. നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. നമ്മൾ ഓരോ കാര്യങ്ങൾ എന്താണ് ഭഗവാനോട് ചോദിക്കാനും നമ്മൾ ഓരോ ആഗ്രഹിക്കുമ്പോഴും ഒക്കെ അതിന്റെ മുന്നേ ആർക്കറിയാം? ഭഗവാൻ അറിയാമല്ലേ ഇവൻ എന്തൊക്കെയാണ് വേണ്ടതെന്നല്ലേ. അപ്പൊ നമുക്ക് വേണ്ടുന്നത് മാത്രമേ ഭഗവാൻ തരുള്ളൂ. നമുക്കൊരു കാര്യം തന്നിട്ട് നമ്മൾ അതുകൊണ്ട് നശിക്കുന്നതാണെങ്കിൽ ഭഗവാൻ ഒരിക്കലും നമുക്കത് തരില്ല അല്ലെ. അപ്പൊ ഭഗവാനോട് പറയുന്നു അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം നിലനിർത്തുകയും ചെയ്യും. അപ്പോൾ ഈ ഭഗവാന്റെ വാക്കുകളിൽ നമുക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരിക്കണം. ഇതിനെ സൂചിപ്പിക്കുന്ന ഒരു കഥയുണ്ട്. അദ്ദേഹം എന്താണ് ഒരു ഭഗവാന്റെ പ്രിയ ഭക്തനുണ്ടായിരുന്നു. അദ്ദേഹം എപ്പോഴും ഭഗവത്ഗീതയിലെ ഈ ശ്ലോകങ്ങൾ 9ാം അധ്യായം വായിക്കും. അതിൽ ഈ ശ്ലോകമാണ് അദ്ദേഹത്തിന് പ്രധാനപ്പെട്ടത്. അപ്പോൾ അദ്ദേഹം ദിവസവും ഈ ശ്ലോകങ്ങൾ ചെല്ലാറുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും ചൊല്ലും, അനന്യ ചിന്ത എന്തോ മാം യജന പരിപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. അങ്ങനെ എപ്പോഴും ചൊല്ലിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിവസം അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ദേഷ്യമൊക്കെ പിടിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ഭാര്യ പറഞ്ഞു, നിങ്ങൾ എപ്പോഴും ഇത് ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നു, നിങ്ങൾക്ക്
എന്താണ് യോഗക്ഷേമമൊന്നും നോക്കാൻ പോകുന്നില്ല, നിങ്ങൾ ഇതൊക്കെ മതിയാക്ക്, ഇതൊക്കെ മതി, ഇനി വായിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഭഗവത്ഗീത പിടിച്ചു വാങ്ങിയിട്ട് അതിൽ ഈ വരികൾ കരിക്കട്ട കൊണ്ട് വരഞ്ഞിട്ട് അത് തട്ടിൻ പുറത്തേക്ക് ഇട്ടു. എന്നിട്ട് പറഞ്ഞു, കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും പോയിട്ട് കിട്ടുമോ നോക്കിയിട്ട് വാ, പുറത്ത് പോയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ അവിടെ നിന്ന് അയക്കുകയുണ്ടായി. ഇപ്പോൾ അദ്ദേഹം പോയതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ കുട്ടി കുറേ ധാന്യങ്ങളും പലഹാരങ്ങളും മറ്റുള്ള കുറേ വിഭവങ്ങളൊക്കെ ആയിട്ട് ഒരു കാളവണ്ടിയിൽ അവിടെ വരികയുണ്ടായി. അപ്പോൾ ഇതൊക്കെ ആ വീട്ടമ്മയെ ഏൽപ്പിക്കുകയുണ്ടായി. അപ്പോൾ ചോദിച്ചു, ഇതാരാണ് തന്നിട്ടുള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവിൻ്റെ ഒരു സുഹൃത്ത് കൊടുത്തയച്ചിട്ടുള്ളതാണ് ഇത് എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി അതൊക്കെ അവിടെ വെച്ചിട്ട് അവിടുന്ന് പോവുകയുണ്ടായി. അങ്ങനെ അവരെന്താണ് അതൊക്കെ കൊണ്ട് ഓരോരോ വിഭവങ്ങൾ ഉണ്ടാക്കുകയും കുട്ടികൾക്കൊക്കെ കൊടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ അതൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ആ ഗൃഹനാഥൻ പിന്നീട് വന്നത്. അവളുടെ ഭർത്താവ് വരികയുണ്ടായി. അപ്പോൾ അവർ വരുമ്പോൾ വീട് നിറയെ കുറേ സാധനങ്ങൾ എല്ലാം എന്തൊക്കെയോ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നു, കുട്ടികളൊക്കെ നല്ല സന്തോഷത്തോടെ എല്ലാം കഴിക്കുന്നു. ഇതൊക്കെ കണ്ടിട്ട് അയാൾ ചോദിച്ചു, ഇതാരാണ് ഇതൊക്കെ ഇവിടെ തന്നത്, എങ്ങനെയാണ് ഇതൊക്കെ ലഭിച്ചത് എന്ന് പറഞ്ഞു. അപ്പോഴേ ഭാര്യ പറയുകയുണ്ടായി, ഇത് നിങ്ങളുടെ ഒരു സുഹൃത്ത് തന്നിട്ട് പോയതാണ് ഇവിടെ എന്ന് പറയും. അപ്പോൾ സുഹൃത്ത് കൊടുത്തയച്ചതാണെന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടി തന്നിട്ട് പോയതാണെന്ന് പറയും. അപ്പോൾ അദ്ദേഹം ചോദിക്കും, ആ കുട്ടിയെ ഇനി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുമോ, ആരാണ്, എനിക്കങ്ങനെ ഒരു സുഹൃത്തുമില്ല, ആ ഒരു കുട്ടിയും അങ്ങനെ കൊണ്ടുതരാനില്ല, എനിക്ക് ആരും ഇവിടെ സുഹൃത്തായിട്ടില്ല എന്ന് പറയും. അപ്പോഴേ ആ സ്ത്രീ പറയും, ആ കുട്ടി നല്ല സുന്ദരനാണ്, എന്നാൽ അദ്ദേഹത്തിൻ്റെ മുഖത്ത് കരിയൊക്കെ പുരണ്ടിട്ടുണ്ടായിരുന്നു, കരി കൊണ്ട് വരച്ചതുമാതിരിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയും. അപ്പോഴേ അദ്ദേഹത്തിന് മനസ്സിലാവും അതാരാണ്, അത് ഭഗവാൻ തന്നെയാണ് വന്നിട്ടുള്ളത് എന്ന്. അങ്ങനെ അദ്ദേഹം ആ തട്ടിൻപുറത്ത് പോയിട്ട് ഭഗവത്ഗീത എടുത്തിട്ട് അതിലെ ആ കരി കൊണ്ട് വരച്ചതൊക്കെ മായ്ച്ചു കളഞ്ഞിട്ട് വീണ്ടും വീണ്ടും ആ ശ്ലോകങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ആ ഭഗവാൻ തന്നെ അവിടെ അദ്ദേഹത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ എത്തിക്കുകയുണ്ടായി അല്ലേ. അപ്പോൾ അങ്ങനെ കുറേ വൃന്ദാവനത്തിൽ ഗോസ്വാമിമാർ, ഷഡ് ഗോസ്വാമിമാരുണ്ടല്ലേ. നമ്മൾ ഇതിൻ്റെ അകത്ത് നമ്മൾ പഠിച്ചു ഗോലോക ചാർട്ടിലൊക്കെ അല്ലേ, ഭഗവാന്റെ നിത്യലീലയിലുള്ള ആ മഞ്ചരിമാരൊക്കെയാണ് ഗോസ്വാമിമാരായിട്ട് കലിയുഗത്തിൽ ചൈതന്യ മഹാപ്രഭു അവതരിച്ചപ്പോൾ ചൈതന്യ മഹാപ്രഭുവിൻ്റെ കൂടെ അവതരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ ആ വൃന്ദാവനത്തിൽ ഒരു ചെറിയ വെള്ള വസ്ത്രം മാത്രം ധരിച്ചിട്ട് നേരത്തെ കാണിച്ച പോലെ ഓരോ മരത്തിൻ്റെ കീഴിലിരുന്നിട്ടായിരുന്നു അവർ കഴിഞ്ഞിരുന്നത്. അപ്പോൾ ഇങ്ങനെ മധുക്കരി ചെയ്തിട്ട് എന്താ കിട്ടുന്നത് കഴിക്കും, കിട്ടിയില്ലെങ്കിൽ ഒന്നും കഴിക്കില്ല. അപ്പം അങ്ങനെ ആകുമ്പോൾ ഒരിക്കലും ആ രാധാറാണി തന്നെ ഒരു ദിവസം കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് അവിടെ വരികയുണ്ടായി. അവിടെ വെച്ച് രൂപഗോസ്വാമി ആഗ്രഹിച്ചു എനിക്ക് കുറച്ച് പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് ഭഗവാനെ നിവേദിച്ചിട്ട് അതൊക്കെ എൻ്റെ ജ്യേഷ്ഠനായ സനാതന ഗോസ്വാമിക്ക് കൊടുക്കാമായിരുന്നു എന്ന് ആഗ്രഹിച്ചു. അപ്പം അങ്ങനെ ആഗ്രഹിച്ചതേ ഉള്ളൂ. അപ്പോൾ അവിടെ ഒരു സുന്ദരിയായ പെൺകുട്ടി അവിടെ വരികയുണ്ടായി. എന്നിട്ട് കുറേ വിഭവങ്ങളൊക്കെ സാധനങ്ങളൊക്കെ അവിടെ നൽകുകയുണ്ടായി. അപ്പോഴെന്താണ് അദ്ദേഹം ആ രൂപഗോസ്വാമി ഭഗവാന്റെ കുറേ ഗ്രന്ഥങ്ങളൊക്കെ എഴുതുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ പറഞ്ഞു, എനിക്ക് ഇതൊന്നും ഉണ്ടാക്കാനൊന്നും സമയമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ രാധാറാണി തന്നെ ഉണ്ടാക്കിയിട്ട് അത് ഭഗവാനെ നിവേദിക്കാൻ കൊടുക്കുകയുണ്ടായി. അപ്പോൾ അതങ്ങനെ കഴിക്കുകയുണ്ടായി. അങ്ങനെ സനാതന ഗോസ്വാമിക്ക് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠന് കൊടുക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ജ്യേഷ്ഠൻ സനാതന ഗോസ്വാമി അത് രുചിച്ചു നോക്കിയപ്പോൾ തന്നെ അത് മനസ്സിലായി അദ്ദേഹത്തിന്, ഇത് ഒരു സാധാരണ ആ പ്രസാദമല്ല, ഇതിനെന്തോ വിശേഷതയുണ്ട് എന്ന് തിരിച്ചറിയുകയുണ്ടായി. അങ്ങനെ അദ്ദേഹത്തോട് ചോദിച്ചു, രൂപഗോസ്വാമിനോട്, ഇതൊക്കെ നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടിയത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, എനിക്ക് ഒരു പെൺകുട്ടി ഇവിടെ കൊണ്ടുവന്നിട്ട് ഒക്കെ തന്നിട്ട് പോയതാണ് എന്ന് പറയുകയുണ്ടായി. അപ്പോഴത് സനാതന ഗോസ്വാമിക്ക് മനസ്സിലായി, അത് ഭഗവാന്റെ ആ രാധാറാണി തന്നെയാണ്. അപ്പം നീ ആ രാധാറാണിയിൽ നിന്ന് സേവനം എടുക്കുകയാണ് ഉണ്ടായത്. അവർക്കൊക്കെ കൃഷ്ണന് രാധാകൃഷ്ണന് സേവനം ചെയ്യേണ്ട, നീ അവരിൽ നിന്ന് സേവനം ഏറ്റുവാങ്ങുകയാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ പറയുകയുണ്ടായി. അപ്പോൾ ഭഗവാൻ ഭഗവാൻ തന്നെ വേണ്ടുന്നതൊക്കെ നൽകും അല്ലെ. അത് നമുക്ക് പൂർണ്ണമായ വിശ്വാസം ഉണ്ടായിരിക്കണം. യാന്തി ദേവവ്രത ദേവാൻ പിതൃയാന്തി പിതൃവ്രത ഭൂതാനി യാന്തി ഭൂതേച്ഛ യാന്തി മധ്യാജിനോപിമ. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാവട്ടെ അവരോടൊപ്പം അവൻ ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. അപ്പോൾ ഭഗവാനോട് പറയുന്നല്ലേ, ഓരോരോ
ദേവീദേവന്മാരെയൊക്കെ ആരാധിച്ചു കഴിഞ്ഞാൽ എന്താണ്, അവരുടെ ലോകത്തെത്തും അല്ലെ, അവരോടൊപ്പം ജനിക്കും. പിന്നെയോ പിതൃപൂജകളൊക്കെ ചെയ്യുന്നവര് പിതൃക്കളുടെ ലോകത്തെത്തും അല്ലെ, അവിടെ ജനിക്കും. പിന്നെയോ ഭൂതപ്രേതാദികളെയൊക്കെ ഉപസിക്കുന്നവര് അവരോടൊപ്പം ജനിക്കും, അവരുടെ ലോകത്തെത്തും അല്ലെ. എന്നാൽ ഭഗവാനെ ആരാധിക്കുന്ന ഭക്തന്മാർ ഭഗവാനോടൊപ്പം ജീവിക്കും എന്ന് പറയുന്നല്ലേ. ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ ചെയ്തിട്ട് അവിടെ തന്നെ ഭഗവാന്റെ കൂടെ തന്നെ നിൽക്കും അല്ലെ. ഭഗവാൻ പറയുന്നു നിത്യത്വാന നിവർത്തന്റെ തദ്ദാം പരമം. ആ ഭഗവാന്റെ ലോകത്ത് എത്തിക്കഴിഞ്ഞാൽ വീണ്ടും തിരിച്ചു വരേണ്ട ആവശ്യമില്ല. അപ്പൊ ഇവിടെ 3 ഗുണങ്ങളിലുള്ളവരെ കുറിച്ചാണ് ഇവിടെ പറയുന്നതാണ്. 3 ഗുണങ്ങളിൽ സത്വഗുണത്തിലുള്ളവരെ അവർ ദേവീദേവന്മാരെയൊക്കെ ഉപാസിക്കുന്നു. പിന്നെ എന്താണ് രജോ ഗുണത്തിലുള്ളവര്, അവര് ഭരണാധികാരികളെ, അങ്ങനെയുള്ള രാഷ്ട്രീയ നേതാക്കളെ, മറ്റുള്ള സിനിമാ താരങ്ങളെ, പിന്നെന്താണ് ഭൗതിക നേട്ടങ്ങൾക്കായിട്ട് വേണ്ടപ്പെട്ടവരെ, അവരെയൊക്കെ പൂജിക്കുന്നു, ആരാധിക്കുന്നു. നമുക്ക് കാണാം അല്ലെ, സിനിമയൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ അതിന്റെ ഫ്ലക്സിന്റെ അകത്തൊക്കെ പാലാഭിഷേകമൊക്കെ നടത്തും അല്ലെ ചില ആൾക്കാരൊക്കെ. അപ്പൊ അതൊക്കെ എന്താണ് രജോ ഗുണത്തിലുള്ള കാര്യങ്ങളാണ്. പിന്നെ എന്താണ് തമോ ഗുണത്തിലുള്ളവർ, ഒരു ഭൂതപ്രേത പിശാചികളൊക്കെ ആരാധിക്കുന്നു. അപ്പൊ ഈ ഗുണങ്ങളെ കുറിച്ചൊക്കെ ഇനി നമ്മൾ 14ാമത്തെ ചാപ്റ്ററിൽ കൂടുതൽ പഠിക്കുന്നുണ്ടെന്നേരം കൂടുതൽ മനസ്സിലാക്കാം. ഇനി 26ാമത്തെ ശ്ലോകം വളരെ പ്രധാനപ്പെട്ടതാണ് ഈ അധ്യായത്തിലെ. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തി ഉപഹൃതം അശ്നാമി പ്രയതാത്മന. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തി ഉപഹൃതം അശ്നാമി പ്രയതാത്മന. നമുക്ക് എല്ലാവർക്കും ഇത് ഒരു പ്രാവശ്യം ചൊല്ലാം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും അൺമ്യൂട്ട് ചെയ്തിട്ട് ഒരുമിച്ച് ചൊല്ലാം. ഹരേ കൃഷ്ണ. പുഷ്പം പുഷ്പം ഫലം തോയം അശ്നാമി പ്രയതാത്മനഃ. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. ഭഗവാനോട് പറയുന്നു പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയ പ്രയച്ഛതി തദഹം ഭക്തി ഉപഹൃതം അശ്നാമി പ്രേതാത്മന. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും, ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, ഞാനത് സ്വീകരിക്കും. അപ്പോൾ ഭഗവാനോട് പറയുന്നല്ലേ അശ്നാമി പ്രേതാത്മന, ഞാനത് സ്വീകരിക്കുമെന്ന് ഭഗവാനുടെ തീർത്തും പറയുന്നല്ലേ, ഉറപ്പിച്ചു പറയുന്നു. നമ്മള് ഭഗവാനെ എന്താണ് ഒരു ഇല എന്താണ് തുളസി ഇല അല്ലെ. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് തുളസി ഇലയാണ് അല്ലെ. ഭഗവാന്റെ പ്രിയ ഭക്തയാണ് വൃന്ദാദേവി, തുളസി ദേവി. ആ തുളസി ഇല ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ്. അപ്പോൾ പിന്നെയോ ഒരു പൂവ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പഴം അല്ലെ, എന്താണ് മാമ്പഴമോ വാഴപ്പഴമോ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് നമ്മുടെ എന്താണ് അവിടെ നമുക്ക് ലഭിക്കുന്നത്. പിന്നെയോ അല്പം ജലമോ, അത് നമ്മൾ സ്നേഹത്തോടും ഭക്തിയോടും കൂടി സമർപ്പിക്കുകയാണെങ്കിൽ ഭഗവാൻ അത് സ്വീകരിക്കുന്നതെന്ന് ഇവിടെ പറയുന്നല്ലേ. അപ്പോൾ ഭഗവാൻ വലിയ കാര്യങ്ങളൊന്നും പറയുന്നില്ല അല്ലെ. നമുക്കെന്താണ് ചില ആൾക്കാരൊക്കെ കാണാം കുറേ എന്താണ് ആയിരങ്ങൾ ലക്ഷങ്ങളൊക്കെ ചിലവാക്കിയിട്ട് പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യല്ലേ. അങ്ങനെയൊന്നും ഭഗവാൻ പറയുന്നില്ല എനിക്ക് അങ്ങനെ പൂജകൾ ചെയ്യണം, അതൊന്നും ഭഗവാൻ പറയുന്നില്ല അല്ലെ. ഭഗവാൻ എന്തേ നമ്മളോട് ആവശ്യപ്പെടുന്നുള്ളൂ, നമുക്ക് എല്ലാവർക്കും ലഭിക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ അല്ലെ. ഭഗവാൻ നേരത്തെ തന്നെ പറഞ്ഞു അല്ലെ, ഫസ്റ്റ് തന്നെ സുസുഖം കർത്തുമഭി, നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന സന്തോഷത്തോടും എന്താണ് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ് ഭഗവാൻ ഈ തരുന്ന ഉപദേശങ്ങളൊക്കെ ഭഗവാൻ തന്നെ പറയുകയുണ്ടായി അല്ലെ. അപ്പൊ നമുക്കറിയാം ഇവിടെ ഭഗവാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും എന്താണ് നമുക്കൊക്കെ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ കിട്ടുന്ന സാധനങ്ങൾ തന്നെയല്ലേ. എന്താണ് അധിക വീടുകളിലും ഒരു തുളസി ഉണ്ടാവും അല്ലെ, അതിൽ നിന്നൊരു തുളസി ഇല അല്ലെങ്കിൽ എന്താണ് കുറെ പൂക്കൾ ഉണ്ടാവും അല്ലെ. അപ്പോൾ അതിൽ നിന്ന് ഒരു പൂവ് അല്ലെ, എന്താണ് ചിലയിടത്തൊക്കെ കാണാം ഇങ്ങനെ എന്താണ് പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതൊക്കെ എന്താണ് നല്ല ഭംഗിയായിട്ട് ഗാർഡനൊക്കെ വെച്ചിട്ടുണ്ടാവും. എന്തിനാണ് അതിലെ പോകുന്ന നാട്ടുകാർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെ അല്ലെ. അതിൽ നിന്നൊന്ന് പറിച്ചിട്ട് ഭഗവാന്റെ പാദത്തിൽ വെക്കില്ല അല്ലെ. എന്നാൽ ഇതൊക്കെ ഈ പൂവൊക്കെ എന്തിനാണ് വിരിഞ്ഞിട്ടുള്ളത്, അതൊക്കെ ഭഗവാന് സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വിരിഞ്ഞിട്ടുള്ളത്. നമ്മൾ അതിൽ നിന്നൊരു പൂവെടുത്തിട്ട് ഭഗവാന്റെ പാദത്തിൽ വെക്കുകയാണെങ്കിൽ നമുക്കും ബെനിഫിറ്റ് ഉണ്ട്, ആ ചെടിക്കും ബെനിഫിറ്റ് ഉണ്ട്. നമ്മളൊരു റോസാപ്പൂവാണ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് ആ ഭഗവാന്റെ പാദത്തിൽ വെച്ചാൽ ആ ചെടിക്കും അടുത്ത ജന്മം ശ്രേഷ്ഠമായിട്ടുള്ള ജന്മം ലഭിക്കും. ആ ചെടിയുടെ ആ ശരീരത്തിൽ നിന്ന് വേറൊരു
എന്താണ് ശ്രേഷ്ഠമായിട്ടുള്ള ജന്മം ലഭിക്കും. അപ്പോൾ എന്താണ് അതുപോലെ തന്നെ എന്താണ് പഴവും എല്ലാം ഉണ്ടായിട്ടുള്ളത് ഭഗവാന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നമ്മൾ ഭഗവാന് സമർപ്പിക്കുകയാണെങ്കിലോ ആ ഫലം കിട്ടിയിട്ടുള്ള ആ എന്താണ് ചെടിക്കും അതിനും മോക്ഷം ലഭിക്കും. അപ്പോൾ അങ്ങനെ എന്ത് നോക്കിയാലും അതൊക്കെ നമുക്ക് ലഭിക്കുന്നതിനോടൊപ്പം അതിനും എന്താണ് ഫലം ലഭിക്കും. അപ്പം നമ്മൾ എന്താണ് ഒരു തുളസി ഇലയോ അല്ലെങ്കിൽ ഒരു പൂവോ എന്ന പൂവെന്നൊന്നുമില്ല, എന്താണ് നമ്മുടെ അടുത്ത് ലഭ്യമായിട്ടുള്ളത് അത് ഭഗവാന് സമർപ്പിക്കാം. പിന്നെയോ എന്താണ് എന്തെങ്കിലും ഒരു പഴം, പിന്നെയോ അതൊന്നും സമർപ്പിക്കാൻ കഴിയുന്നില്ല പോട്ടെ, അതൊന്നും ഇല്ലെങ്കിൽ വെള്ളം അല്ലെ, വെള്ളമില്ലാത്ത വീടുണ്ടാവില്ല അല്ലെ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ശുദ്ധമായ ഒരു ഗ്ലാസ്സിൽ, നമ്മൾ കുടിക്കുന്നതിലൊന്നും എടുക്കരുത് ഭഗവാന് കൊടുക്കുമ്പോൾ. അപ്പോൾ ഒരു ഗ്ലാസ്സിൽ നല്ല ശുദ്ധമായ ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് അതിലൊരു തുളസി ഇല കഴുകിയിട്ടിട്ട് അത് ഭഗവാന്റെ മുന്നിൽ വെക്കുക. അപ്പോൾ അത് നിങ്ങൾ ചെയ്തു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ കുറേ മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് തന്നെ എടുത്തിട്ട് പ്രസാദമായിട്ട് ഉപയോഗിക്കാം. പിന്നീട് എന്താണ്, ചില ആൾക്കാരൊക്കെ രാവിലെ വെച്ചിട്ട് അത് വൈകിട്ട് എടുത്തിട്ട് ഉപയോഗിക്കും. ചില ആൾക്കാർ രാവിലെ വെച്ച് കുറച്ച് സമയം വെച്ചിട്ട് എടുത്തിട്ട് നമുക്ക് പ്രസാദമായിട്ട് അത് ഉപയോഗിക്കാം, മിക്സ് ചെയ്യുക, നമ്മുടെ വെള്ളത്തിലൊക്കെ ഉപയോഗിച്ചിട്ട് കഴിക്കാം. അപ്പോൾ ഇത് എല്ലാവരും നാളെ മുതൽ ചെയ്യില്ലേ? എന്തെങ്കിലും നിങ്ങൾക്ക് കഴിയുന്നത് എന്തെങ്കിലും മതി, വേറെ ഒന്നും ഭഗവാൻ ആവശ്യപ്പെടുന്നില്ല. നിങ്ങൾ എന്താണ് കുറേ എന്താണ് ISKCON ക്ഷേത്രങ്ങളിലൊക്കെ കുറേ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കും. ഇതാ ഇവിടെ ബ്രഹ്മചാരി എന്താണ് കുറേ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് രാധാകൃഷ്ണന് സമർപ്പിക്കുന്നു. അപ്പൊ അതുപോലെയൊന്നും ആവശ്യപ്പെടുന്നില്ല അല്ലെ. ഭഗവാൻ എന്താ ഇവിടെ പറഞ്ഞിട്ടുള്ളത്? പത്രം പുഷ്പം ഫലം തോയ അല്ലെ. എന്താ നമുക്ക് എല്ലാവർക്കും ലഭ്യമായിട്ടുള്ള സാധനങ്ങളാണ്. ഒരു തുളസി ഇലയോ അല്ലെ ഒരു പൂവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പഴമോ അല്ലെ, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം അല്ലെ, അല്പം ജലം സ്നേഹത്തോടും ഭക്തിയോടും നൽകുകയാണെങ്കിൽ ഭഗവാൻ സ്വീകരിക്കുമെന്ന് ഭഗവാൻ പറയുന്നല്ലേ. അപ്പോൾ പറ്റുന്നവർക്ക് അതുപോലെ ചെയ്യാം. എന്താണ് ധാരാളം വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് എന്താണ് ISKCONന്റെ ക്ഷേത്രങ്ങളിൽ എന്താണ് 56 തരത്തിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് ഭഗവാന് സമർപ്പിക്കും. ചപ്പൻ ഭോഗ് എന്ന് പറയും അല്ലെ. ചപ്പൻ എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ എത്രയാണ്? 56 അല്ലെ. അപ്പൊ ചപ്പൻ ഭോഗ് എന്ന് പറഞ്ഞിട്ട് 56 വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് ഭഗവാന് സമർപ്പിക്കും. അപ്പൊ ഇതെന്താണ് യശോദാമ്മ ഭഗവാന് നൽകിയിട്ടുണ്ടായിരുന്നതായിരുന്നു. എന്താണ് 7 ദിവസം ഭഗവാൻ ഒരു ദിവസം 8 പ്രാവശ്യം എന്താണ് യശോദാമ്മ പ്രസാദം കൊടുക്കുമായിരുന്നു, 8 പ്രാവശ്യം. അപ്പോൾ 7 ദിവസം ഗോവർദ്ധന പർവ്വതം എടുത്തിട്ട് ഉയർത്തി നിൽക്കുകയുണ്ടായി അല്ലെ. അപ്പൊ അത്രയും 7 ദിവസവും ഒന്നും കഴിച്ചില്ല. അപ്പോൾ 8 നേരം കഴിക്കുക അല്ലെ ഒരു ദിവസം. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് 56 തരം വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് ഭഗവാന് യശോദാമ്മ സമർപ്പിക്കുകയുണ്ടായി. അതാണ് ചപ്പൻ ഭോഗ് എന്ന് പറയുന്നത്. അപ്പോൾ ISKCONന്റെ ക്ഷേത്രങ്ങളിലൊക്കെ എന്താണ് പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊക്കെ ഭഗവാന് 56 തരം വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് സമർപ്പിക്കുന്നു. അപ്പോൾ നിങ്ങളെ കൊണ്ട് എത്രയാണോ സാധിക്കുന്നത് അത് ഭഗവാന് സമർപ്പിക്കാം. ഭഗവാൻ തീർച്ചയായിട്ടും സ്വീകരിക്കും. എന്നും പറ്റാത്തവരെന്താണ് ഒരു തുളസി ഇലയോ ഒരു പൂവോ ഒരു പഴമോ ജലമോ സമർപ്പിക്കുക. അപ്പോൾ എല്ലാവരും നാളെ മുതൽ അവരവരെ കൊണ്ട് പറ്റുന്ന കാര്യം ചെയ്യാം. എന്താണ് ഒരു തുളസി ഇല മാത്രമേ സമർപ്പിക്കാൻ പറ്റുന്നത്, അത് ചെയ്താൽ മതി. അല്ലെങ്കിൽ എന്താണ് വെള്ളമാണെങ്കിൽ വെള്ളം അല്ലെ. ചില വീട്ടിലൊന്നും പൂവ് ഉണ്ടാവില്ല, ചില എന്താണ് ഫ്രൂട്ട്സ് ഒന്നും ഉണ്ടാവില്ല, അത് സാരമില്ല, കുഴപ്പമില്ല. നിങ്ങൾ തുളസി ഇലയോ എന്തായാലും ഉണ്ടാവും അല്ലെ. ഇല്ലെങ്കിൽ നമ്മൾ തുളസിയെ നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തണം. അതിനത്രയും വളരെ പ്രാധാന്യമുണ്ട്. തുളസി ഉള്ളിടത്ത് എന്താണ് ആ യമരാജൻ പോലും വരില്ല എന്നാ പറയാ. അപ്പോൾ അത് തുളസിക്ക് അത്രയും പ്രാധാന്യമാണ്. നമ്മുടെ വീട്ടിലുള്ള ആ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇല്ലാതാക്കാൻ തുളസിക്ക് സാധിക്കും. അപ്പൊ നമ്മൾ കണ്ടിട്ടുണ്ടാവും പണ്ട് കാലത്തുള്ള വീടുകളിലൊക്കെ. അപ്പോൾ ഞാനൊക്കെ കണ്ടിട്ടുണ്ട്, എൻ്റെ എന്താണ് അമ്മമ്മയുടെ ഒക്കെ വീട്ടിലൊക്കെ തുളസിത്തറ വലിയ നമ്മുടെയൊക്കെ എന്താണ് ഉയരത്തിലുള്ള തുളസിത്തറയൊക്കെ ഉണ്ടാവും പണ്ട് കാലത്ത് ആ വീടിന്റെ നടുമുറ്റത്തായിട്ടല്ലേ. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ എന്താണ് വീട് കാറും മറ്റുള്ളതൊക്കെ വെക്കുന്നുണ്ട്, തുളസിത്തറയൊന്നും ഇല്ല അല്ലെ. എന്നാലും ചില വീടുകളിലൊക്കെ തുളസിത്തറയൊക്കെ ഉണ്ടല്ലേ. പണ്ട് കാലത്ത് എല്ലാ വീടുകളിലും തുളസി നട്ടിട്ട് അതിന് പ്രദക്ഷിണം ചെയ്തിട്ട് എന്താണ് ദീപമൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു പണ്ട് കാലങ്ങളിലൊക്കെ. അപ്പോൾ അതൊക്കെ നമുക്ക് ഇന്ന് ഇല്ലാതായി അല്ലെ. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് കുറേ അനർത്ഥങ്ങളും ദോഷങ്ങളും ഒക്കെ ഉണ്ടാവുന്നത്. ആ തുളസിയിലെടുത്ത് ഒരു അനർത്ഥങ്ങളും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാ പറയുന്നത്. അത് അത്രയും പ്രധാനപ്പെട്ടതാണ്. തുളസി എന്ന് പറയുന്നത് ഒരു സാധാരണ ഒരു സസ്യമല്ല, നമ്മുടെ ഒരു ചെടിയല്ല. നമ്മൾ എന്താണ് സാധാരണ കുറേ ചെടികൾ ഉണ്ടാവും അല്ലെ, അതിൻ്റെ കൂട്ടത്തിലുള്ള ഒരു ചെടിയല്ല ഇത്. എന്താണ് ആ തുളസി മഹാറാണിയാണ്, തുളസി ദേവിയാണ്. തുളസി ദേവിയായിട്ട് എന്താണ് വൃന്ദാവനത്തിലുണ്ട്. വൃന്ദാവനം എന്ന് പറഞ്ഞാൽ എന്താണ്? വൃന്ദാവനം. വൃന്ദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുളസി, തുളസിയുടെ വനം, തുളസിയുടെ കാട്, അതാണ് വൃന്ദാവനം. അപ്പൊ ആ വൃന്ദാവനത്തിൽ തുളസി മഹാറാണിക്കായിട്ട് ഒരു ക്ഷേത്രമുണ്ട്. എന്താണ് ആ വൃന്ദാകുണ്ട് എന്ന സ്ഥലത്ത് തുളസി മഹാറാണിക്കായിട്ട് ഒരു ക്ഷേത്രമുണ്ട്. എന്താണ് ആ
വൃന്ദാവനത്തിൽ നിങ്ങൾക്ക് പോയവർക്കൊക്കെ കാണാൻ സാധിക്കും. വൃന്ദാകുണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു തുളസി മഹാറാണിയുടെ ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ എല്ലാ ദിവസവും പൂജകളും ഒക്കെ ചെയ്യുന്നു ആ തുളസി ദേവിക്ക്. അപ്പോൾ തുളസി ദേവിയാണ്. തുളസി ഒരു സാധാരണ സസ്യമല്ല അല്ലെ, അത് അത്രയും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ആ തുളസിയുടെ സേവകൾ ചെയ്യുന്നവരെ എന്താണ്, അവർക്ക് കൃഷ്ണഭക്തി കിട്ടുന്നതാണ് പറയാ. അപ്പോൾ വൃന്ദായേ തുളസി ദേവിയായേ പ്രിയായേ കേശവസ്യ കൃഷ്ണഭക്തി പ്രദേ ദേവി സത്യവത്തേ നമ നമ. നമുക്ക് കൃഷ്ണഭക്തി നൽകുന്നത് ആരാണ്? തുളസി മഹാറാണിയാണ്. പിന്നെന്താണ്, ആ തുളസിയെ പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബ്രഹ്മഹത്യ പാപം ചെയ്തിട്ടുണ്ട്, ഒരു ബ്രാഹ്മണനെ കൊന്ന പാപം പോലും ഇല്ലാതാവുന്ന പറയാം. അപ്പോൾ ആ തുളസിയെ പ്രദക്ഷിണം ചെയ്യുന്ന ആ മന്ത്രത്തിൽ പറയുന്നു, യാനി കാനി ച പാപാനി ബ്രഹ്മഹത്യതി കാനി ച താനി താനി പ്രണശന്തി പ്രദക്ഷിണ പദേ പദേ. തുളസി മഹാറാണിയെ പ്രദക്ഷിണം വെക്കുന്ന ഓരോ അടിയിലും ഒരാളൊരു ബ്രാഹ്മണനെ കൊന്ന പാപമുണ്ടെങ്കിൽ പോലും അതൊക്കെ ഇല്ലാതാവുന്ന പറയുന്നത്. അപ്പൊ തുളസി അത്രയും പ്രധാനപ്പെട്ടത്. അപ്പൊ നിങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒരു തുളസി എങ്കിലും വീട്ടിൽ നട്ട് അതിനെ സംരക്ഷിക്കുക. അപ്പോൾ അത് നമ്മളെ കൃഷ്ണഭക്തി ലഭിക്കുന്നതിന് വേണ്ടി വളരെ പ്രധാനപ്പെട്ടതല്ലേ. നമ്മളെന്താണ് വനത്തിനെ കുറിച്ചുള്ള ദിനം എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് പറയാ. അപ്പൊ കുറെ ചെടികളൊക്കെ നടും, മരങ്ങളൊക്കെ നടും അല്ലെ. അപ്പോൾ ആ മരങ്ങളൊക്കെ കാട്ടുമരങ്ങളൊക്കെ കൊണ്ട് നടും. പണ്ട് സ്കൂളിൽ നിന്നൊക്കെ എനിക്കൊക്കെ കിട്ടും എന്തൊക്കെ കാട്ടുമരങ്ങൾ. അപ്പോൾ അതൊക്കെ വലുതായിട്ട് പിന്നെ അതൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട് പിന്നെ കുറെ പണിയുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ നടുന്നതിന് പകരം എന്താ വേണ്ടത്? നമ്മൾ തുളസിയെ നട്ട് സംരക്ഷിക്കാൻ നമ്മുടെ വീടൊക്കെ അതൊക്കെ നടണം, മരങ്ങളൊക്കെ. അതിൻ്റെ കൂടെ വളരെ പ്രധാനപ്പെട്ടത് തുളസിയാണല്ലേ. ഇപ്പോൾ നമ്മുടെ കേരളത്തിലൊക്കെ കുറേ ആ വനദിനത്തിൻ്റെ അന്ന് കുറേ ആൾക്കാർ തുളസിയൊക്കെ നടുകയുണ്ടായി. വളരെ നല്ല കാര്യമാണത്. അപ്പോൾ ഇല്ലാത്തവരൊക്കെ തുളസി നടുക. അപ്പോൾ ഭഗവാനെ ഒരു തുളസിയില കഴുകിയിട്ട് എപ്പോഴും ഭഗവാന്റെ പാദത്തിൽ വെക്കുക. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിൽ ഒരു തുളസിയില കഴുകിയിടുക. അതൊക്കെ ഭഗവാൻ സ്വീകരിക്കും. ഒരിക്കലും പ്രഭുപാദരെടുത്ത് ഒരു പത്രപ്രവർത്തകൻ ചോദിക്കുകയുണ്ടായി, നിങ്ങൾ ഇങ്ങനെ കുറേ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി ഒരു കർട്ടനൊക്കെ ഇട്ട് മണിയൊക്കെ അടിച്ചിട്ടാകുമ്പം അത് ഭഗവാൻ കഴിക്കുമോ എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ പ്രഭുപാദർ പറഞ്ഞു, എനിക്ക് ഭഗവാന്റെ വാക്കുകളിൽ വിശ്വാസമുണ്ട്. ഭഗവാൻ പറയുന്നു, അശ്നാമി പ്രേതാത്മനാഹ. ഞാൻ അത് സ്വീകരിക്കും. സ്നേഹത്തോടും ഭക്തിയോടും കൂടി എന്ത് സമർപ്പിച്ചാലും അത് ഭഗവാൻ സ്വീകരിക്കുമെന്ന് ഭഗവാൻ തീർത്ത് പറയുന്നു. എനിക്ക് ഭഗവാന്റെ വാക്കുകളിലാണ് വിശ്വാസം എന്ന് പ്രഭുപാദർ പറയുകയുണ്ടായി. അപ്പം നമുക്കും ആ ഭഗവാന്റെ വാക്കുകളിൽ വിശ്വാസം ഉണ്ടായിരിക്കണം അല്ലെ. ഭഗവാൻ സ്വീകരിക്കും. നമുക്ക് എത്രയോ ഉദാഹരണങ്ങൾ ഉണ്ടല്ലേ. നമുക്കറിയാം, ഗുരുവായൂരിലുള്ള ആ നെന്മേനിയിലത്തുള്ള കുട്ടി പോയിട്ട് ഭഗവാനെ അച്ഛനില്ലാത്ത സമയത്ത് ഒരു ദിവസം നിവേദ്യം സമർപ്പിച്ചിട്ട് കഴിക്കാത്തപ്പോൾ കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ആ ഗുരുവായൂരപ്പം വന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. അതൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. പിന്നെയോ നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും ലഡുഗോപാൽ എന്ന് പറഞ്ഞിട്ട് അല്ല, അവരുടെ അധിക ആൾക്കാരുടെ വീടുകളിലൊക്കെ കാണാം ഒരു ഉണ്ണിക്കണ്ണ അല്ലെ, ലഡുവൊക്കെ പിടിച്ചിട്ടുള്ള. അതൊരു ലീലകൾ നടന്നതിൻ്റെ. വൃന്ദാവനത്തിൽ ഒരു ഭക്തനുണ്ടായിരുന്നു. അദ്ദേഹം കൃഷ്ണന് ദിവസവും ലഡു ഉണ്ടാക്കിയിട്ട് കൊടുക്കും. ഇപ്പോൾ വൃന്ദാവനത്തിലൊക്കെ അങ്ങനെയാണ്. ഭഗവാന് കുറേ സ്വീറ്റ്സ് ഒക്കെ ഉണ്ടാക്കിയിട്ടാണ് കൊടുക്കുക, ലഡു അങ്ങനെയുള്ള കുറേ മധുരപലഹാരങ്ങളൊക്കെ. അപ്പോൾ ഇദ്ദേഹം എപ്പോഴും ലഡു ഉണ്ടാക്കിയിട്ട് ഭഗവാന് കൊടുക്കുമായിരുന്നു. അങ്ങനെ പിന്നീട് ഇദ്ദേഹം ഒരു ബിസിനസ്സുകാരനായിരുന്നു. അദ്ദേഹത്തിന് പിന്നീട് തിരക്കായപ്പോൾ അദ്ദേഹം രാവിലെ തന്നെ ലഡു ഒക്കെ ഉണ്ടാക്കും. എന്നിട്ട് മകനോട്, ചെറിയ കുട്ടി ഉണ്ടായിരുന്നു, ആ കുട്ടിയോട് പറയും, ഇതൊക്കെ നീ ഭഗവാനെ നിവേദിച്ചിട്ട് ഒക്കെ എടുത്തിട്ട് പ്രസാദമായിട്ട് മാറ്റി വെക്കണം നല്ല വിധത്തിൽ എന്ന് പറയും. അപ്പോൾ അതുപ്രകാരം ആ കുട്ടി നിവേദിക്കാൻ തുടങ്ങി. അച്ഛൻ പോകുമ്പോൾ കുറേ ലഡു ഉണ്ടാക്കി വെക്കും. അപ്പോൾ അതൊക്കെ ഭഗവാന് നിവേദിക്കും. എന്നിട്ടോ ആ കുട്ടി നോക്കുമ്പോഴോ അതിൽ നിന്ന് ഒന്നും ഭഗവാൻ കഴിക്കുന്നില്ല. ആ കുട്ടിക്ക് സങ്കടമായി. കുട്ടി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ആ ഗുരുവായൂരപ്പൻ്റെ ലീലയിൽ നടന്ന പോലെ തന്നെ ഇത് കഴിക്കാതെ എന്താന്ന് അച്ഛൻ തരാനിട്ടാണോ എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടപ്പെട്ട് കുട്ടി. അങ്ങനെ അവസാനം ആ കൃഷ്ണൻ തന്നെ വന്നിട്ട് കഴിക്കാൻ തുടങ്ങി. ആ കുട്ടി ഓരോന്നോരോന്ന് എടുത്തു കൊടുത്ത് ഭഗവാൻ അങ്ങനെ കഴിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു ദിവസം കഴിച്ചു. പിറ്റേ ദിവസവും അച്ഛൻ വന്നിട്ട് ചോദിച്ചു, ആ ലഡുവൊക്കെ ഇവിടെ, പ്രസാദമൊക്കെ ഇവിടെ, അതൊക്കെ കൃഷ്ണൻ കഴിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ വിചാരിച്ചു ഇവൻ്റെ കൂട്ടുകാരൊക്കെ വന്നിട്ട് കഴിച്ചതായിരിക്കും, കുഴപ്പമില്ല. പിറ്റേ ദിവസം അങ്ങനെ ചെയ്തു. പിറ്റേ ദിവസവും അതുപോലെ തന്നെ വൈകിട്ട് വന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല, പ്രസാദമൊന്നും ബാക്കിയില്ല, ഒക്കെ ഭഗവാൻ കഴിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് സംശയമായി. ഇദ്ദേഹം ജോലിക്ക് പോകുമെന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ ഒളിച്ചു നിൽക്കുകയുണ്ടായി. പിൻവശത്തെ വാതിലിലെ കൂടി വന്നിട്ട് അദ്ദേഹം തന്നെ ഈ കുട്ടി നിവേദ്യങ്ങൾ സമർപ്പിക്കുമ്പോൾ അദ്ദേഹം അവിടെ വന്നിട്ട് ഒളിച്ചു നോക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന് കാണാൻ സാധിച്ചു കൃഷ്ണൻ ഓരോരോ ലഡു വാങ്ങിച്ചിട്ട് കഴിക്കുന്നു.
അപ്പോഴാണ് ഭഗവാൻ അവിടെ ഇദ്ദേഹത്തെ കണ്ടപ്പോൾ അവിടെ നിന്നും പോവുകയുണ്ടായി. അപ്പോൾ എന്താണ്, അവിടെ ഉണ്ടായിരുന്ന ആ വിഗ്രഹം, അദ്ദേഹത്തിന്റെ വീട്ടിലുണ്ടായിരുന്ന ആ വിഗ്രഹം കയ്യിലൊരു ലഡു പിടിച്ചിട്ടുള്ള രൂപത്തിലായി മാറുകയുണ്ടായി. അപ്പൊ അതാണ് ലഡുഗോപാൽ എന്ന് പറഞ്ഞിട്ട്, എന്താണ്, കയ്യിലൊരു ലഡുവും പിടിച്ചിട്ടുള്ള ആ ഭഗവാന്റെ രൂപം. അപ്പം ഭഗവാൻ കഴിക്കും. നമ്മൾ സ്നേഹത്തോടും ഭക്തിയോടും നൽകുകയാണെങ്കിൽ തീർച്ചയായും കഴിക്കും. ഭഗവാൻ എന്താണ്, നമ്മുടെ ആ ഭക്തിയും സ്നേഹം, ആ ഭാവമാണ് നോക്കുക അല്ലെ. ധാരാളം ഭക്തന്മാരുണ്ടായിരുന്നു ഭഗവാന് നിവേദ്യങ്ങളൊക്കെ സമർപ്പിച്ചിട്ടുള്ള അല്ലെ. നമുക്കറിയാം കുചേല അല്ലെ, കുചേലന്റെ അത്രയും ദാരിദ്ര്യമായിരുന്നു അല്ലെ. മറ്റുള്ള വീടുകളിലൊക്കെ പോയിട്ട് അവിടുന്ന് വിഷയം എടുത്തിട്ട് കിട്ടിയത് കൊണ്ടാണ് എന്താണ് ആ നെല്ലൊക്കെ അവലാക്കി മാറ്റിയിട്ട് ആ കുചേല പത്നി കൊടുക്കുകയുണ്ടായി അല്ലെ. അപ്പൊ അതിലെന്താണ്, രാത്രി ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ അതിൽ കല്ലും മണ്ണും നെല്ലും ഒക്കെ നിറഞ്ഞിട്ടുള്ള അവിലായിരുന്നു അല്ലെ. അപ്പൊ ഒരു മുഷിഞ്ഞ തുണിയിലൊക്കെ കെട്ടി വേർപ്പൊക്കെ പിടിച്ചിട്ട് അങ്ങനെ മോശമായ അവസ്ഥയിലായിരുന്നു അല്ലെ. ദ്വാരകയില് ഭഗവാനെ കാണാൻ പോയപ്പോൾ ആ ദ്വാരകയിലെ എല്ലാ ഐശ്വര്യങ്ങളും ഒക്കെ കണ്ടിട്ട് കുചേലൻ വിചാരിച്ചു, ഈ ഞാൻ കൊണ്ടുവന്ന ഈ അവൽപ്പൊതി എങ്ങനെ കൊടുക്കും, ഇത്രയും എന്താണ് കല്ലും മണ്ണും ഇതൊക്കെയുള്ളത്, ഇത്രയും വൃത്തിയില്ലാതെ ഈ ഇതെങ്ങനെ നൽകുന്ന വിചാരിച്ചിട്ട് കൊടുക്കാതെ മടിച്ചു നിന്നല്ലേ. അപ്പൊ ഭഗവാൻ എന്താ ചെയ്തത്, അത് പിടിച്ചു വാങ്ങിയിട്ടുണ്ടായി അല്ലെ. എന്റെ പത്നി ഒന്നും കൊടുത്തയച്ചില്ലേ എനിക്ക് എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞല്ലേ. എന്നാ ഭഗവാൻ അത് പിടിച്ചു വാങ്ങിച്ച് കഴിക്കുകയുണ്ടായി അല്ലെ. നമുക്കറിയാം എന്താണ്, കുചേലനെ ആ പത്നി എന്തെങ്കിലും ആവശ്യപ്പെടാൻ വേണ്ടിയിട്ടാണ്, എന്താണ്, സുഹൃത്തിനോട് സഹായം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് അയച്ചിട്ടുള്ളത് അല്ലെ. നമുക്കറിയാം കുചേലനും കൃഷ്ണനും ഒക്കെ സാന്ദീപനി മുനിയുടെ ആശ്രമത്തിൽ പഠിച്ചതാണ് അല്ലെ. അപ്പൊ അതിന്റെ എന്താണ് ആ സുഹൃത്താണല്ലേ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തരാതിരിക്കില്ല, നിങ്ങൾ പോയി സഹായം ചോദിക്കണം എന്ന് പറഞ്ഞിട്ട് അയച്ചതല്ലേ. എന്നാലേ ആ എന്താണ് ദ്വാരകവാസികളൊക്കെ കുറെ ആൾക്കാർ ആ ഭഗവാനെ കാണാനും അങ്ങനെയൊക്കെ ആവശ്യങ്ങൾ ഉന്നയിക്കാനും ഒക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ കുചേലനും വിചാരിച്ചു, ഞാൻ എന്തിനു ഈ ലൈനിൽ നിൽക്കണം അല്ലെ, എനിക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ട് ഭഗവാനോടൊന്നും ചോദിക്കാതെ തിരിച്ചു പോവുകയുണ്ടായി അല്ലെ. അപ്പോൾ ആ കുചേലനിൽ നിന്ന് ആ അവൽപ്പൊതി വാങ്ങിച്ച് കഴിക്കുകയുണ്ടായി അല്ലെ. ഒരു പിടി വാരി, രണ്ടാമത്തെ പിടി വാരുമ്പം തന്നെ ആ രുക്മിണി ദേവി കയ്യിൽ പിടിക്കുകയുണ്ടായി അല്ലെ. എന്താണ്, ആ രണ്ടാമതും കഴിക്കുകയാണെങ്കിൽ എന്താണ്, ഒന്നാമത് കഴിച്ചപ്പോൾ തന്നെ എന്താണ് സകല ഐശ്വര്യങ്ങളും എത്രയോ ജന്മങ്ങൾക്ക് വേണ്ടുന്നതൊക്കെ ആ സുധാമക്ക് ലഭിക്കുകയുണ്ടായി അല്ലെ. രണ്ടാമതൊരു പിടി കൂടി വാരി കഴിച്ചു കഴിഞ്ഞാൽ ആ രുക്മിണി ദേവി അവിടെ ദാസിയായിട്ട് പോവേണ്ടി വരും അല്ലെ. അപ്പൊ രണ്ടാമത് വാരി കഴിക്കുമ്പോൾ തന്നെ അവിടെ പിടിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ ആ കുചേലൻ അദ്ദേഹം നൽകിയ ആ അവല് അല്ലെ, അത് എങ്ങനത്തെ ആണെന്നല്ല നോക്കി, അദ്ദേഹത്തിന്റെ ഭക്തിഭാവം അല്ലെ, അദ്ദേഹത്തിന്റെ സ്നേഹം, അതൊക്കെയാണ് ഭഗവാൻ നോക്കിയിട്ടുള്ളത്. അപ്പൊ നമുക്കറിയാം എന്താണ്, കുചേലന് എല്ലാ ഐശ്വര്യങ്ങളും ലഭിക്കുകയുണ്ടായി അല്ലെ. ഒന്നും ചോദിക്കാതെ തന്നെ ഭഗവാൻ എല്ലാം നൽകുകയുണ്ടായി. പിന്നെ ആരാണ് ഇത്, ശബരി. ശബരി എന്താണ്, ആ മാതംഗമുനിയുടെ ആശ്രമത്തിൽ അദ്ദേഹത്തിന്റെ ശിഷ്യയായിരുന്നു. ആ മാതംഗമുനി പറയുകയുണ്ടായി, ശ്രീരാമചന്ദ്ര ഭഗവാൻ ഈ ആശ്രമത്തിൽ വരും, അപ്പോൾ നീ അദ്ദേഹത്തിന് സേവനം ചെയ്യണം, നീ ഇവിടെ തന്നെ നിൽക്കണം എന്ന് പറഞ്ഞു കുറെ ശിഷ്യന്മാരോടും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരൊക്കെ കുറച്ചു കാലങ്ങൾ കാത്തുനിന്നു. പിന്നെന്താണ്, ആ ഗുരുവിന്റെ വാക്കുകളിലൊന്നും വിശ്വാസമില്ലാതെ അവരൊക്കെ ആശ്രമം വിട്ടു പോവുകയുണ്ടായി. എന്നാൽ ഈ ശബരി പറഞ്ഞു, എന്താണ്, ഞാൻ ഈ ശ്രീരാമചന്ദ്രനെ കണ്ടിട്ടേ ഇവിടുന്ന് പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദിവസവും എന്താണ് പഴങ്ങളൊക്കെ ശേഖരിക്കും. അവസാനം പ്രായമായപ്പോൾ അദ്ദേഹത്തിന് ശബരിക്ക് കണ്ണുകളൊന്നും കാണാതായി. അങ്ങനെ എന്താണ് ആ ഫ്രൂട്ട്സ് ഒക്കെ എന്താണ് മധുരമുള്ളതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അത് കടിച്ചു നോക്കും. ആ മധുരമുള്ളതാണെങ്കിൽ അത് മാറ്റിവെക്കും ശ്രീരാമചന്ദ്ര ഭഗവാനായിട്ട്. അങ്ങനെ അനേകം കാലങ്ങൾ അങ്ങനെ ചെയ്തു. അങ്ങനെ ഒരു ദിവസം ശ്രീരാമചന്ദ്ര ഭഗവാനും ലക്ഷ്മണനും കൂടി അവിടെ വരികയുണ്ടായി. അപ്പോഴെന്താണ്, ശബരി അവരെയൊക്കെ സ്വീകരിച്ചു. എന്നിട്ട് അവിടെ ഇരുത്തിയിട്ട് ശബരി എന്താണ് ആ പഴങ്ങളൊക്കെ ശേഖരിച്ചിട്ട് അതിൽ നിന്നും ഓരോന്നെടുത്തിട്ട് കടിച്ചു നോക്കാൻ തുടങ്ങി. മധുരമുള്ളതാണെങ്കിൽ ശ്രീരാമചന്ദ്ര ഭഗവാന് നൽകും, അല്ല എന്താ കഴിക്കുന്നതാണെങ്കിൽ അതൊക്കെ കളയും അല്ലെ. മധുരമില്ലാത്തതൊക്കെ മാറ്റിവെക്കും, മധുരമുള്ളതൊക്കെ ഭഗവാന് നൽകും. അങ്ങനെ ശ്രീരാമചന്ദ്ര ഭഗവാൻ അത് സന്തോഷത്തോടെ വാങ്ങി കഴിക്കുകയുണ്ടായി. ലക്ഷ്മണൻ ഇതൊക്കെ കണ്ടിട്ട് അത്ഭുതപ്പെട്ടു, എന്താണ് ഒരു കടിച്ചതിന്റെ ബാക്കിയാണോ എന്താണ് ജ്യേഷ്ഠന് കൊടുക്കുന്നത് എന്ന് അല്ലേ. അപ്പൊ ശ്രീരാമചന്ദ്ര ഭഗവാൻ പറഞ്ഞു, അനങ്ങരുത് എന്ന് പറഞ്ഞിട്ട് പറയുകയുണ്ടായി. അങ്ങനെ ആ ശബരി നൽകുന്ന എല്ലാം സ്നേഹത്തോടെ കഴിക്കുകയുണ്ടായി. അങ്ങനെ അവസാനം ആ ശബരിക്ക് ആ മോക്ഷം നൽകിയുണ്ടായി. പിന്നെയോ ഇതാരാണ്, ഇത് വിതുരരുടെ പത്നിയായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാനെ എന്താണ് പലപ്പോഴും വിതുരര് വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു, ഒരിക്കലേ ഞാൻ വരാമെന്ന് പറയുകയുണ്ടായി. അങ്ങനെ ഒരു ദിവസം ഭഗവാൻ അവിടെ വന്നപ്പോൾ വിതുരരുടെ വീട്ടിലെത്തിയപ്പോൾ വിതുരർ അവിടെ ഉണ്ടായിട്ടില്ല. വിതുരർ പുറത്തേക്ക് പോയിട്ടാണ് ഉണ്ടായത്. വിതുര പത്നിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ വന്നപ്പോൾ ആ വിതുര പത്നിക്ക് എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്, എന്താണ് നൽകേണ്ടത് എന്നൊക്കെ തിരിയാതെ വെപ്രാളപ്പെട്ടിരിക്കുകയായിരുന്നു. ആ ഭഗവാനെ കണ്ട സന്തോഷത്തിൽ മതിമറന്നിരിക്കുകയായിരുന്നു. അങ്ങനെ അവിടെ നോക്കിയപ്പോൾ പഴമുണ്ടായിരുന്നു. അപ്പോൾ ആ പഴങ്ങളൊക്കെ എടുത്തിട്ട് ഭഗവാന് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയി ഇരുന്നിട്ട് എന്താണ് ചെയ്തത്,
പഴമൊക്കെ പൊളിച്ചിട്ട് അതിൻ്റെ തൊലിയൊക്കെ എടുത്തിട്ട് ഭഗവാന് കൊടുത്തു. പഴമൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് കളയുകയുണ്ടായി. അപ്പം ഓരോ പഴവും പൊളിക്കുന്നു, അതിൻ്റെ തോല് ഭഗവാന് നൽകുന്നു, പഴം താഴെ ഇടുന്നു. അങ്ങനെ തുടർന്നു കൊണ്ടേയിരുന്നു. എന്താണ് ഭഗവാനെ കണ്ടിട്ട് ആ ഭഗവാന്റെ സൗന്ദര്യം അതും എന്താ ഒക്കെ ഭഗവാന്റെ ആ ഒക്കെ ആസ്വദിക്കുകയായിരുന്നു, ഭഗവാന്റെ സൗന്ദര്യവും ഒക്കെ. അപ്പോൾ എന്താണ് നമുക്കറിയാം, നമ്മുടെ വീട്ടിലൊക്കെ എന്താണ് പെട്ടെന്നൊരു അതിഥി ഒന്നും അറിയിക്കാതെ വന്നിട്ടാകുമ്പോൾ അല്ലെ നമുക്ക് വെപ്രാളാമോ അല്ലെ, എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്, എന്താണ് കൊടുക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വെപ്രാളാവും അല്ലെ. അങ്ങനെ ആ വിതുരപത്നി ഇങ്ങനെ പഴത്തിന്റെ തോലി ഭഗവാനെ കൊടുത്തുകൊണ്ടേയിരുന്നു. ഭഗവാൻ അത് സന്തോഷത്തോടെ കഴിച്ചും കൊണ്ടേയിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് വിതുരർ വരുന്നുണ്ടായിരുന്നത്. വിതുരർ വരുമ്പോൾ ഭഗവാൻ എന്താണ് പഴത്തിന്റെ തൊലി ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കുന്നു. വിതുരർ പറഞ്ഞു, ഭാര്യയോട് പറഞ്ഞു, നിനക്ക് എന്ത് സംഭവിച്ചു, നീ എന്ത് മഹാഭാവമാണ് ചെയ്യുന്നത്, ഭഗവാന് പഴത്തിന്റെ തൊലിയാണ് കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറയുകയുണ്ടായി. ഭഗവാൻ ചിരിച്ചുകൊണ്ട് അതൊക്കെ കഴിക്കുകയുണ്ടായി. ഭഗവാൻ എന്താണ് നോക്കിയത്, ആ വിതുര പത്നിയുടെ ഭാവം അല്ലെ, അവരുടെ ഭക്തി, ആ സ്നേഹം, അതൊക്കെയാണ് നോക്കിയത് അല്ലെ, എന്താണ് നൽകുന്നത് എന്നല്ല നോക്കിയത്. നമുക്കിവിടെ കാണാം ഗജേന്ദ്ര അല്ലെ, ഗജേന്ദ്രൻ ആനയായിരുന്നു അല്ലെ. ആനയുടെ അവസ്ഥയിലും അദ്ദേഹം ചെയ്ത പൂർവ്വജന്മത്തിൽ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഭക്തി സേവനത്തിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് ആ ഭഗവാനെ ഓർമ്മയുണ്ടായി അല്ലെ. അവസാനം ആ മുതലയുടെ പിടിയിൽ നിന്ന് വിടാൻ വേണ്ടിയിട്ട് ഭഗവാനെ സ്തുതിക്കുകയുണ്ടായി. നമുക്കറിയാം ശ്രീമദ് ഭാഗവതത്തിൽ ഗജേന്ദ്ര മോക്ഷം അല്ലെ, ഗജേന്ദ്ര സ്തുതി എന്ന് പറഞ്ഞിട്ട് വളരെ മനോഹരമായ സ്തുതിയുണ്ട് ഗജേന്ദ്ര ഭഗവാനെ സ്തുതിക്കുന്നത് അല്ലെ. അപ്പോൾ ഒരു താമര പൂവെടുത്തിട്ട് ആ ഭഗവാനെ നേരെ നീട്ടിക്കൊണ്ട് സ്തുതിക്കുകയുണ്ടായി അല്ലെ. അപ്പോൾ ഭഗവാൻ എന്താണ് ഗരുഡന്റെ പുറത്ത് കയറിയിട്ട് അവിടെ വരികയുണ്ടായി അല്ലെ. ആ ഗജേന്ദ്രന് മോക്ഷം നൽകിയുണ്ടായി അല്ലെ. ആ ഗജേന്ദ്രന്റെ എന്താണ് ആ പൂർവ്വജന്മത്തെ കുറിച്ച് നമ്മൾ വേറൊരു ക്ലാസ്സിൽ നമുക്ക് പറയാമല്ലേ. ആരാണ്? ഇന്ദ്രദ്യുമ്ന മഹാരാജാവായിരുന്നു അല്ലെ. അദ്ദേഹം ആ അഗസ്ത്യ മുനിയുടെ ശാപം കൊണ്ടാണ് ആനയായി മാറിയത് അല്ലെ. എങ്കിലോ ആ അഗസ്ത്യ മുനിയുടെ ശാപം അതൊരു കണക്കിന് അദ്ദേഹത്തിന് അനുഗ്രഹമായി അല്ലെ. അദ്ദേഹത്തിന് എന്താണ് ഈ ജന്മം തന്നെ, അടുത്ത ആനയുടെ ജന്മത്തിൽ തന്നെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിച്ചു അല്ലെ. അപ്പോൾ ആനയായിട്ടും അദ്ദേഹത്തിന് ഭഗവാന് ഒരു പുഷ്പം കൊടുക്കാൻ സാധിച്ചു അല്ലെ. നമുക്കെന്താണ് ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം ലഭിച്ചിട്ടുണ്ട് അല്ലെ. നമുക്കൊരു പുഷ്പം എല്ലാം കൊടുക്കാൻ സാധിക്കും. പത്രം, പുഷ്പം, ഫലം, തോയം അല്ലെ. ഒരു തുളസിയിലയും ഒരു പൂവും ഒരു പഴവും വെള്ളവും ഒക്കെ ഭഗവാന് നിവേദിക്കാൻ കഴിയും അല്ലെ. എല്ലാവരും നാളെ മുതൽ ചെയ്യാം. ഹരേ കൃഷ്ണ. പ്രഭുപാദ്രി ഭഗവാന് വേണ്ടിയിട്ട് കുക്ക് ചെയ്തിട്ട് ആ നിവേദ്യങ്ങൾ ഭഗവാനെ സമർപ്പിച്ചിരുന്നു. അപ്പോൾ നമ്മൾ കൊടുക്കുന്നതൊക്കെ നമ്മുടെ ഭാവമാണ്. ഭഗവാൻ നോക്കുക, ഭാവഗ്രാഹി ജനാർദ്ദന എന്ന് പറയും. നമ്മുടെ ഭാവം, നമ്മൾ ഏത് ഭാവത്തിലാണ് ഭക്തിയോടും സ്നേഹത്തോടും ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഒക്കെ ഭഗവാൻ സ്വീകരിക്കും. യത്കരോഷി യദശ്നാസി യജ്ജുഹോഷി തദാസി യത്തപസ്യസി കൗന്ദേയ തത്കുരുഷ്വാമദർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നു, എന്ത് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും അതൊക്കെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെ. അങ്ങനെയാകുമ്പോൾ എന്താണ്, അതിൽ നിന്നൊന്നും നമുക്കൊരിക്കലും കർമ്മഫലങ്ങൾ ഉണ്ടാവില്ല അല്ലെ. എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഇവിടെ പറയുന്നു അല്ലെ. എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ അല്ലെ. അപ്പോൾ നമ്മൾ ചോദിക്കാം, എന്താണ് നേരത്തെ പറഞ്ഞ വെള്ളവും ഇതൊക്കെ അല്ലെ. അപ്പോൾ ഇവിടെ പറയുന്നു എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് കഴിക്കുകയാണെങ്കിൽ അതിലൊന്നും പാപഫലങ്ങൾ ഉണ്ടാവില്ല അല്ലെ. അപ്പൊ നമ്മൾ ഭക്ഷിക്കുന്നതൊക്കെ അതൊക്കെ എന്താണ് ഭഗവാനും സമർപ്പിക്കാം. ഇസ്കോണിന്റെ ക്ഷേത്രങ്ങളിലൊക്കെ അതെന്താണ് ചോറ്, കറി, പിന്നെന്താണ് പൂരി, അങ്ങനെയുള്ള ചപ്പാത്തി, അങ്ങനെയുള്ള എല്ലാ വിഭവങ്ങളും ഭഗവാനെ സമർപ്പിക്കും. വെജിറ്റേറിയൻ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഭഗവാനെ സമർപ്പിക്കും. എന്താണ് നമ്മൾ ഉള്ളി, വെളുത്തുള്ളി അങ്ങനെയുള്ള സാധനങ്ങൾ ചേർക്കില്ല. അതെന്താണ്, അത് തമോ ഗുണത്തിലുള്ളതാണ് പറയുക. അതുകൊണ്ട് അത് ചേർക്കില്ല. അത് ചേർക്കാതെയുള്ള വെജിറ്റേറിയൻ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭഗവാന് സമർപ്പിക്കും. അപ്പോൾ ഭഗവാൻ സ്വീകരിക്കും. അപ്പൊ എന്താണ്, നമ്മൾ ഭഗവാന് സമർപ്പിക്കാനായിട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അതിൻ്റെ ടേസ്റ്റ് നോക്കരുത് അല്ലെ. നമ്മൾക്കറിയാം വീട്ടമ്മമാരൊക്കെ എന്താണ് കറിയൊക്കെ എന്താണ് കുറച്ച് കയ്യിലൊക്കെ ഒഴിച്ചിട്ട് ഉപ്പുണ്ടാ എന്നൊക്കെ നോക്കും അല്ലെ. അപ്പൊ അങ്ങനെ നോക്കരുത്. എന്താണ് ഭഗവാന് സമർപ്പിക്കുന്നതാണെങ്കിൽ അത് ടേസ്റ്റ് ചെയ്യേണ്ടത് ഭഗവാനാണ് ആദ്യം അല്ലെ. അപ്പൊ അതിന്റെ പ്രസാദമായിട്ട് നമ്മൾ സ്വീകരിക്കാനേ പാടുള്ളൂ. അപ്പൊ നമ്മൾ ആദ്യം അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കരുത്. അപ്പൊ അങ്ങനെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഭഗവാന് നിവേദിക്കാം. ചോറായാലും കറിയായാലും മറ്റുള്ള പൂരി, അങ്ങനെയുള്ള ചപ്പാത്തി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭഗവാനെ സമർപ്പിക്കാം. അതൊക്കെ ഭഗവാനെ സ്വീകരിക്കും. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ സമർപ്പിക്കുകയാണെങ്കിൽ അതിൽ നിന്നൊന്നും എന്താണ് പാപഫലങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലെ. നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ.
സ്വയം എന്താണ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നതെന്ന് നമ്മൾ മുന്നേ പഠിക്കുകയുണ്ടായി അല്ലേ. അപ്പോൾ ഇവിടെ ഭഗവാൻ പറയുന്നു, എന്ത് ഭക്ഷിക്കുന്നുവോ എന്ത് നിവേദിക്കോ ഒക്കെ ഭഗവാന് സമർപ്പിച്ചു. എന്ത് ദാനം ചെയ്യുന്നുവോ, നമ്മൾ കുറേ എന്താണ് ചാരിറ്റി ഒക്കെ ചെയ്യും അല്ലേ. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ എന്താണ്, അത് ഭഗവാനെ ആദ്യം സമർപ്പിച്ചുകൊണ്ട് പിന്നീട് മറ്റുള്ളവർക്ക് കൊടുക്കും അല്ലേ. പിന്നെ നമ്മൾ അനുഷ്ഠിക്കുന്ന വ്രതങ്ങളും ഒക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നു. സമോഹം സർവഭൂതേഷു നമേദേശോസ്തി ന പ്രിയ ഏ ഭജന്തി തു മാം ഭക്ത്യാ മയീതേഷു ചാപ്യഹം. എനിക്കാരോടും അസൂയില്ല, പക്ഷപാതവുമില്ല, എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷേ ഭക്തി പുരസരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എൻ്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്, അവൻ എന്നിൽ അധിവസിക്കുന്നു. ഭഗവാനോട് പറയുന്നു, എനിക്ക് ആരോടും അസൂയില്ല, പക്ഷപാതവുമില്ല, എല്ലാവരോടും സമഭാവനയാണ്. പക്ഷേ ആരാണോ ഭക്തി പുരസരം എന്നെ സേവിക്കുന്നത് അയാൾ എൻ്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്, അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പോൾ ഭക്തന്മാരോട് പ്രത്യേക കാരുണ്യമുണ്ടല്ലേ. അവൻ്റെ ഭക്തനായി കഴിഞ്ഞാൽ ഭഗവാൻ പ്രത്യേക കാരുണ്യം കാണിക്കും. ആരോടും പക്ഷപാതമൊന്നും ഇല്ല അല്ലെ. എന്നാൽ അവര് ഭഗവാനിൽ വിശ്വസിക്കാത്തവര് അവര് ഭഗവാന്റെ കാരുണ്യത്തെ സ്വീകരിക്കുന്നില്ല അല്ലെ. നമുക്കറിയാം, മഴ പെയ്യുമ്പോൾ എല്ലായിടത്തും മഴ ലഭിക്കും അല്ലെ. നമ്മളൊരു പാത്രം വെച്ചിട്ട് അത് ശേഖരിക്കുകയാണെങ്കിലോ നമുക്ക് ലഭിക്കും അല്ലെ. മറ്റുള്ളവിടത്തൊന്നും അത് കാണാനുണ്ടാവില്ല അല്ലെ. അപ്പൊ എന്താണ്, നിരീശ്വരവാദികൾ അങ്ങനെയുള്ളവരൊന്നും ഈ ഭഗവാന്റെ പ്രാർത്ഥിക്കുന്നില്ല, ഭഗവാന്റെ കാരുണ്യത്തിനായിട്ട് ആഗ്രഹിക്കുന്നില്ല അല്ലെ. അപ്പൊ അവർക്ക് അത് ലഭിക്കുന്നില്ല അല്ലെ. ഭഗവാൻ ആരോടും അസൂയില്ല അല്ലെ. എന്താണ്, നമുക്കറിയാം, നമ്മുടെ കുട്ടികളൊക്കെ കുറെ കുട്ടികളൊക്കെ ഒരുമിച്ച് കളിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അപകടങ്ങളോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മളെന്താണ് ആദ്യം ആരെയാണ് അന്വേഷിക്കുക? നമ്മുടെ കുട്ടികളെയാണ് അന്വേഷിക്കുക അല്ലെ. അപ്പോൾ എന്താണ്, നമ്മുടെ കുട്ടികളോട് ഒരു പ്രത്യേക വേറെ തന്നെ സ്നേഹം ഉണ്ടല്ലേ. അപ്പൊ അതുപോലെ ഭഗവാനും ഭഗവാന്റെ ഭക്തന്മാരോട് പ്രത്യേകമായിട്ടുള്ള കാരുണ്യം കാണിക്കും. അഭിചേത്സു ദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തസ്യ സമ്യക് വ്യവസിതോ ഹി സ. ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തൻ്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? എന്താണ്, മുൻകാലങ്ങളിൽ എന്തെങ്കിലും മോശം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, പിന്നീട് ഒരു ഭക്തനായി മാറിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒരു സാധുവായിട്ട് കരുതണം എന്നിരിക്കുന്നു. എന്താണ്, തൻ്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു അല്ലെ. മുന്നേ അറിവില്ലാത്തപ്പോൾ പല തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടാവും അല്ലെ. പിന്നെ നമ്മൾ എന്താണ്, ഭഗവാനെ കുറിച്ചും നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം അല്ലെ, നമ്മൾ ഭഗവാന്റെ അംശമാണ്, അതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഭക്തി സേവനത്തിലേക്ക് തിരിയുന്നു അല്ലെ. അങ്ങനെ ആവുമ്പോൾ അയാളെ ഒരു സാധുവായിട്ട് കണക്കാക്കണം അല്ലെ. പിന്നീട് അയാളെ കുറ്റം പറയരുത് അല്ലെ, പഴയ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട്. അപ്പോൾ ഇവിടെ ജഗായ് മതായ് എന്ന് രണ്ട് മുഴുക്കുടിയന്മാർ, എന്താണ്, അക്രമികളൊക്കെ ആയ ആൾക്കാരുണ്ടായിരുന്നു ചൈതന്യ മഹാപ്രഭുവിന്റെ കാലഘട്ടത്തിൽ. അപ്പോൾ ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭുവാണിത്, ചൈതന്യ മഹാപ്രഭു. അപ്പോൾ ഈ നിത്യാനന്ദ പ്രഭുവും മറ്റുള്ള ഹരിദാസ് താക്കൂർ അങ്ങനെയുള്ള ഭക്തന്മാരൊക്കെ സങ്കീർത്തനം ചെയ്ത് ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിച്ചു പോവുകയായിരുന്നു. അവരൊക്കെ ഓരോ വീടുകളിലും പോയിട്ട് അവിടെ മുട്ടിയിട്ട് അവരോട് പറയും, നിങ്ങൾ ഒരു പ്രാവശ്യം ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന ഒരു മന്ത്രം ഒരു പ്രാവശ്യം ജപിക്കണം എന്ന് പറഞ്ഞിട്ട് അവരുടെ കാല് പിടിച്ചിട്ട് പറയും, അപേക്ഷിക്കും, നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ മന്ത്രം ജപിക്കണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഓരോ വീടുകളിലും പോയിട്ട് അവരെ കൊണ്ടൊക്കെ ജപിപ്പിച്ചിരുന്നു. അപ്പോൾ ഇവർ കാണാനിടയായി, ഒരു ചന്തയിൽ വെച്ചിട്ട് ഈ ജഗായി മതായി എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് സഹോദരങ്ങൾ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചിട്ടും അവരൊക്കെ മദ്യപാനികളായിട്ട് മറ്റുള്ളവരെ ആക്രമിക്കുകയും അവരിൽ നിന്നും പണവും മറ്റും അപഹരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു, അവരെ ദ്രോഹിക്കുകയും ഒക്കെ ചെയ്തിരുന്ന രണ്ട് പേരായിരുന്നു. അപ്പോൾ എല്ലാവരാലും വെറുക്കപ്പെട്ടവരായിരുന്നു. അവരങ്ങനെ നാട്ടുകാരുമായിട്ട് എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ നിത്യാനന്ദ പ്രഭു ഇത് കാണുകയുണ്ടായി. അങ്ങനെ നിത്യാനന്ദ പ്രഭു അവരോട് ജപിക്കാനൊക്കെ പറയുകയുണ്ടായി. എന്നാൽ അത് സ്വീകരിച്ചില്ല. അങ്ങനെ ചൈതന്യ മഹാപ്രഭുവിൻ്റെ അടുത്ത് പോയിട്ട് പറയുകയുണ്ടായി, ഞങ്ങൾ ഇങ്ങനെ ജഗായി മതായി എന്ന് രണ്ടുപേരെ കണ്ടു എന്നൊക്കെ പറയുകയുണ്ടായി. അവരെ എന്താണ്, അവരെ നന്നാക്കിയാൽ ഈ നാട്ടിലെ എല്ലാവരും അത് പാഠമാക്കുക എന്നൊക്കെ പറയുകയുണ്ടായി. അങ്ങനെ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, എങ്കിൽ നാളെ അവരുടെ അടുത്ത് പോയിട്ട് അവരെ ഉപദേശിക്കണം, ഭഗവാന്റെ തിരുനാമം ജപിക്കുക എന്ന് പറയുകയുണ്ടായി. അങ്ങനെ നിത്യാനന്ദ പ്രഭുവും മറ്റുള്ളവരും ഒക്കെ അവിടെ പോയി ആ ജഗായി മതായി എന്ന രണ്ടാൾക്കാരോട് പറയുകയുണ്ടായി, നിങ്ങൾ അവരെ മദ്യപിച്ചു കൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങൾ ഭഗവാന്റെ തിരുനാമം ജപിക്കണം, നിങ്ങൾ ചെയ്യുന്നതൊക്കെ പാപകർമ്മങ്ങളാണ്, ഇതിൻ്റെയൊക്കെ പാപഫലങ്ങളൊക്കെ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ അവര് അതൊന്നും കൂട്ടാക്കില്ല. മദ്യത്തിന്റെ ലഹരിയിൽ അവർ മദ്യപിച്ചു കൊണ്ടേയിരുന്ന് ആ മൺകലം എടുത്തിട്ട് പൊട്ടിച്ചിട്ട് അതുകൊണ്ട് ആ നിത്യാനന്ദ പ്രഭുവിനെ അടിക്കുകയുണ്ടായി. അങ്ങനെ നിത്യാനന്ദ പ്രഭുവിന്റെ ആ നെറ്റിയിൽ നിന്ന് ചോര വരികയുണ്ടായി. അപ്പോൾ നിത്യാനന്ദ പ്രഭു എന്താണ്, ആ പ്രത്യേക കാരുണ്യം കാണിക്കും. എന്താണ്, നിത്യാനന്ദ പ്രഭു ഗുരുതത്വമാണെന്നാ പറയാം.
എത്രയും പതിതരായിരിക്കുന്ന ആൾക്കാരുണ്ടോ, എത്രയും ആളുണ്ടോ അവരോടൊക്കെ പ്രത്യേക കാരുണ്യം കാണിക്കും. നിത്യാനന്ദ പ്രഭു വിചാരിച്ചു, ഈ ജഗായി മതായി ഇവരൊരിക്കലും ക്ഷേത്രത്തിൽ പോവില്ല, ഒരിക്കലും ചൈതന്യ മഹാപ്രഭുവിനെ കാണൂല, ആ ഭഗവാന്റെ പാദങ്ങളിൽ ഒരിക്കലും അഭയം തേടില്ല. അപ്പോൾ ഈ ചൈതന്യ മഹാപ്രഭുവിനെ ഇവിടെ വരുത്തിക്കാൻ എന്താണ് വഴി എന്ന് നിത്യാനന്ദ പ്രഭു ആലോചിച്ചു. അങ്ങനെ നിത്യാനന്ദ പ്രഭുവിന്റെ അതീന്ദ്രിയമായിട്ടുള്ള ശരീരമാണ് ബൽരാമൻ തന്നെയാണ്, കൃഷ്ണന്റെ വിസ്തരണമാണ് ബൽരാമൻ. അപ്പോൾ ഈ ബൽരാമൻ തന്നെയാണ് നിത്യാനന്ദ പ്രഭു. അങ്ങനെ ബൽരാമൻ ആ നിത്യാനന്ദ പ്രഭു എന്താണ് അങ്ങനെ ഒരു രംഗം സൃഷ്ടിക്കുകയുണ്ടായി. തൻ്റെ നെറ്റിയിൽ നിന്നും ചോര വരുന്നതായിട്ട് വരുത്തുകയുണ്ടായി. അങ്ങനെ അതാണ് ഒരുമിച്ചുള്ളവരൊക്കെ ചൈതന്യ മഹാപ്രഭുവിനെ അറിയിക്കുകയുണ്ടായി. അങ്ങനെ ചൈതന്യ മഹാപ്രഭു അവിടേക്ക് വരികയുണ്ടായി. അപ്പോൾ അങ്ങനെ ആ സുദർശന ചക്രത്തെ എന്താണ് ഈ നിത്യാനന്ദ പ്രഭുവിന്റെ നെറ്റിയിൽ നിന്ന് ചോര വരുന്നതുകൊണ്ട് ആ സുദർശന ചക്രത്തെ വിളിച്ചു വരുത്തുകയുണ്ടായി. ഈ 2 അസുരന്മാരെ ഞാൻ വധിക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിത്യാനന്ദ പ്രഭു അതിൽ നിന്ന് തടയുകയുണ്ടായി. നിത്യാനന്ദ പ്രഭു പറഞ്ഞു, ഇവരെ വധിക്കുകയാണെങ്കിൽ ഈ ലോകത്തിലുള്ള എല്ലാവരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പാപങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നവരാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ലോകത്തിലുള്ള എല്ലാവരെയും വധിക്കേണ്ടി വരും. അപ്പോൾ ഇവരോട് മാപ്പ് കൊടുക്കണമെന്ന് പറയുകയുണ്ടായി. അങ്ങനെ ആ നിത്യാനന്ദ പ്രഭുവിന്റെ അപേക്ഷ പ്രകാരം ചൈതന്യ മഹാപ്രഭു അവരോട് കാരുണ്യം കാണിക്കുകയുണ്ടായി. അവർക്ക് അനുഗ്രഹങ്ങൾ നൽകിയുണ്ടായി. അദ്ദേഹം അവരെ പിന്നീട് ഭഗവാന്റെ തിരുനാമം ജപിക്കുകയും ഒരു പരിശുദ്ധ ഭക്തന്മാരാവുകയും ചെയ്തു. അപ്പോൾ ആ നാട്ടിലുള്ള എല്ലാവരും അത്ഭുതപ്പെട്ടു. ഇത്രയും ഇന്നലെ വരെ എന്താണ് മദ്യപാനികളും അക്രമികളും ഒക്കെ ആയിരുന്നു, ഇവരെങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് മാറി എന്ന് അവരൊക്കെ അത് കണ്ടിട്ട് അത്ഭുതപ്പെടുകയുണ്ടായി. അങ്ങനെ അവരൊക്കെ പിന്നീട് ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരാകി മാറുകയുണ്ടായി. അപ്പോൾ ഇത് പറയുമ്പം ശ്രീല പ്രഭുപാദർ പറയും, എന്താണ് ആ ചൈതന്യ മഹാപ്രഭുവിൻ്റെ നിത്യാനന്ദ പ്രഭുവിൻ്റെ ഒക്കെ കാരുണ്യം കൊണ്ട് എനിക്കും ഈ ലോകത്തിലുള്ള എത്രയോ ലക്ഷക്കണക്കിന് ജഗായി മതായിമാരെ മാറ്റിയിട്ട് അവർക്കൊക്കെ കൃഷ്ണാബോധം കൊടുക്കാൻ സാധിച്ചു എന്ന്. എന്താണ് ആ ചൈതന്യ മഹാപ്രഭു അല്ലെ 2 ഒരു ആൾക്കാരെയാണ് ജഗായി മതായിയാണ് മാറ്റിയതെങ്കിൽ എന്താണ് ലോകം മുഴുവൻ അമേരിക്കയിലൊക്കെ പോയിട്ട് അവിടെയുള്ള ഹിപ്പികൾ എന്ന വിഭാഗത്തിൽപ്പെട്ടവരല്ലേ, അവരും എന്താണ് ആ 16, 18, 20 വയസ്സുള്ള ചെറുപ്പക്കാരല്ലേ, മദ്യവും മയക്കുമായിരുന്നു കുത്തഴിഞ്ഞ് ജീവിതമൊക്കെ അങ്ങനെ പുലർത്തിപ്പോരുന്നവരായിരുന്നു അല്ലെ. അവരോടാണ് പ്രഭുപാദർ ആദ്യം കാരുണ്യം കാണിച്ചത്. അവരെ വിളിച്ചു വരുത്തിയിട്ട് അവർക്കൊക്കെ ഭഗവത് പ്രസാദം നൽകി അവരെ കൊണ്ട് ഭഗവാന്റെ തിരുനാമം ജപിപ്പിച്ച് പിന്നീട് അവരൊക്കെ കൃഷ്ണന്റെ പരിശുദ്ധ ഭക്തന്മാരായി മാറുകയുണ്ടായി. അപ്പോൾ ആ പ്രഭുപാദരെ ആദ്യം കാരുണ്യം കാണിച്ചത് ഏറ്റവും പതീതരായിരിക്കുന്നവരോട് തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ പ്രഭുപാദരുടെ കാരുണ്യം കൊണ്ട് ലോകം മുഴുവൻ കൃഷ്ണാബോധമുള്ളവരായി മാറി അല്ലെ. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ഏത് രാജ്യത്ത് പോയി കഴിഞ്ഞാലും അവിടെയൊക്കെ ISKCONന്റെ പ്രസ്ഥാനം ഉണ്ടാവും, അവിടെയൊക്കെ ധാരാളം ഭക്തന്മാരും ഉണ്ടാവും. ധാരാളം ശ്രീല പ്രഭുപാദർ പ്രചരിപ്പിച്ചതാണ് അല്ലെ. അപ്പൊ ആ പ്രഭുപാദരുടെ കാരുണ്യം കൊണ്ട് നമുക്കും ഒക്കെ കൃഷ്ണാബോധം ലഭിക്കുകയുണ്ടായി. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വശാന്തി ന ഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എൻ്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ചു പ്രഖ്യാപിക്കൂ. അപ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നു, എന്താണ് കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. കുന്തിപുത്ര നീ ഉറക്കെ പ്രഖ്യാപിക്കൂ, എന്താണ് എൻ്റെ ഭക്തന് ഒരിക്കലും നാശമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ വേണ്ടി അർജുനനോട് പറയുന്നല്ലേ. അപ്പൊ അർജുനന് ഒരു സംശയമുണ്ടായി. എന്താണ് നമ്മൾ ഇത്രയും നേരം കണ്ടിട്ടുള്ളത് ഭഗവത്ഗീതയിൽ എന്താണ്, അർജുനൻ കുറെ കാര്യങ്ങൾ ചോദിക്കുന്നു, ഭഗവാൻ അതിലൊക്കെ ഉത്തരം നൽകുന്നതെന്നാണ് അല്ലെ. എന്നാൽ ഈ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്, അർജുന നീ പ്രഖ്യാപിക്കൂ എന്ന് പറഞ്ഞു. അർജുനനോട് പ്രഖ്യാപിക്കാൻ പറയുന്നു. അർജുനൻ ചോദിച്ചു, അതിന്റെ ആവശ്യം എന്താണ്, അങ്ങ് തന്നെ പറഞ്ഞാൽ മതിയില്ലേ എന്ന്. അപ്പൊ ഭഗവാൻ പറയുന്നു, എൻ്റെ വാക്കുകൾ പലപ്പോഴും ഞാൻ തെറ്റിക്കേണ്ടതായിട്ട് വരും. എന്താണ് ഭക്തന്മാരെ സംരക്ഷിക്കുന്നതിനൊക്കെ അല്ലെ. ആ കുരുക്ഷേത്ര യുദ്ധകളത്തിൽ തന്നെ ആ ഭീഷ്മ പിതാമഹന് നേരെ ആയുധമെടുക്കില്ല എന്ന് പറഞ്ഞിട്ട് ആയുധമെടുക്കുകയുണ്ടായി അല്ലെ. അർജുനന്റെ നേരെ തുരിതര അസ്ത്രങ്ങൾ ഭീഷ്മദേവൻ അയച്ചപ്പോഴല്ലേ. എന്നാലോ അതിന്റെ പിന്നിൽ വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. ആ ഭീഷ്മ പിതാമഹൻ ഭഗവാന്റെ പ്രിയ ഭക്തനായിരുന്നു. ആ ഭീഷ്മ പിതാമഹൻ തലേ ദിവസം പറയുകയുണ്ടായി, നാളെ ഞാൻ കൃഷ്ണനെ കൊണ്ട് ആയുധമെടുപ്പിക്കും, ആ കൃഷ്ണന്റെ പ്രതിജ്ഞ ഞാൻ ലംഘിപ്പിക്കും. അതിന്റെ ആ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആയുധമെടുക്കില്ല എന്ന്, അത് ഞാൻ തെറ്റിക്കും നാളെ എന്ന് പറയുകയുണ്ടായി. അപ്പൊ ആ ഭീഷ്മ പിതാമഹന്റെ ആ പ്രാർത്ഥനയും അത് സഫലമാക്കാൻ കൂടി തന്നെ ഭഗവാൻ ആ വാക്ക് തെറ്റിക്കുകയുണ്ടായി അല്ലെ. അദ്ദേഹത്തിന്റെ ചക്രം എടുത്തിട്ട് പോവുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ഭഗവാന് പലപ്പോഴും വാക്കുകൾ മാറ്റേണ്ടതായിട്ട് വരും. എന്നാൽ ഒരു ഭക്തന്റെ വാക്കുകൾ അത് സത്യമാക്കും ഭഗവാൻ ഒരിക്കലും മാറ്റമില്ലാതെ. നമുക്കറിയാം ആ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു, എന്താണ് ആ ഭക്ത പ്രഹ്ലാദന്റെ അല്ലെ നിജഭക്ത ഭാഷിതം. ആ ഭക്തന്റെ വാക്കുകൾ സത്യമാക്കാൻ വേണ്ടിയിട്ട് നരസിംഹ ഭഗവാൻ തൂണിൽ നിന്ന് അവതരിച്ചല്ലേ. ആ ഹിരണ്യകശിപു ചോദിച്ചു, നിന്റെ നാരായണൻ ഈ തൂണിലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അല്ലെ ഈ തൂണിലുമുണ്ട് എൻ്റെ നാരായണൻ എന്ന് പറഞ്ഞാൽ ആ ഭക്ത പ്രഹ്ലാദന്റെ ആ കുട്ടിയുടെ
എന്താണ് ആ വാക്കുകൾ, വിശ്വാസം അത് സത്യമാക്കാൻ വേണ്ടിയിട്ട്, വാക്കുകൾ സത്യമാക്കാൻ വേണ്ടിയിട്ട് നരസിംഹ ഭഗവാൻ തൂണിൽ നിന്ന് അവതരിച്ചു അല്ലെ. അല്ലാതെ നരസിംഹ ഭഗവാൻ ആദ്യം രാവിലെ ആ തൂണിൽ കയറി ഇരുന്നിട്ടുണ്ടായിരുന്നോ? ഇല്ല അല്ലെ. ആ നിമിഷം ഭഗവാൻ അതിൽ നിന്നും പ്രത്യക്ഷമായി അല്ലെ, ആ ഭക്തന്റെ വാക്കുകൾ സത്യമാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് അവിടെ അർജുനനോട് പറയുന്നത്, നീ ഉറക്കെ പ്രഖ്യാപിക്കൂ എൻ്റെ ഭക്തൻ ഒരിക്കലും നാശമില്ല എന്ന്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് എപ്പോഴും സത്യമായി തന്നെ നിലനിൽക്കും എന്ന് പറയുന്നു അല്ലെ. നമുക്കറിയാം ഭക്തപ്രഹ്ലാദന്റെ കാര്യത്തിൽ അല്ലെ, ഭക്തപ്രഹ്ലാദനെ ഏതൊക്കെ തരത്തിൽ ആ ഹിരണ്യകശിപു ദ്രോഹിച്ചു അല്ലെ. എന്താണ് തിളക്കുന്ന എണ്ണയിലിട്ടു, എന്താണ് വിഷപ്പാമ്പുകളുടെ ഇടയിലിട്ടു, മതയാനെ കൊണ്ട് ചവിട്ടിച്ചു, പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് വലിച്ചു ചാടുകയുണ്ടായി, ആ ഹോളികയുടെ മടിയിലിരുത്തി തീയിലിരുത്തി അല്ലെ. എന്നിട്ട് എന്താണ് ആ ഹോളിക കത്തിച്ച അമ്പലായി അല്ലെ. അതിനാണ് നമ്മൾ ഹോളിയായിട്ട് ആഘോഷിക്കുന്നത്. അപ്പോൾ അങ്ങനെ ധാരാളം രീതിയിൽ ദ്രോഹിക്കാൻ നോക്കി അല്ലെ. അപ്പോഴൊക്കെ ഭക്തപ്രഹ്ലാദൻ എന്താ ചെയ്തത്? ഭഗവാന്റെ തിരുനാമം ഉച്ചത്തിൽ ജപിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ഭഗവാൻ എന്താണ് ആ ഭഗവാന്റെ തിരുനാമം ജപിച്ചപ്പോഴാണ് ഭക്തപ്രഹ്ലാദന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത് അല്ലെ. ഭഗവാന്റെ തിരുനാമത്തിൽ തന്നെ എന്താണ് എല്ലാ ശക്തിയുണ്ട്. അത് നമുക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരിക്കണം. ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ നമ്മളെ കൂടെ ഉണ്ടാവും അല്ലെ. അപ്പൊ അങ്ങനെ എന്തൊക്കെ വിഷമങ്ങൾ ഉണ്ടായിട്ടും ഒക്കെ ഭഗവാൻ അതിൽ നിന്നൊക്കെ സംരക്ഷിച്ചു അല്ലെ. നമുക്കറിയാം ഹിരണ്യകശിപു എത്രയോ വരങ്ങളൊക്കെ നേടി അല്ലെ. എന്നിട്ട് എന്താ ഫലമുണ്ടായത്? ആ എന്താണ് കുറെ വരങ്ങൾ എന്താണ് ആദ്യം ബ്രഹ്മാവിനോട് ചോദിച്ചു, എനിക്ക് മരണമില്ലാത്ത അവസ്ഥ വേണമെന്ന് അല്ലെ. ബ്രഹ്മാവ് പറഞ്ഞു, ഞാൻ പോലും മരിക്കും, പിന്നെ എങ്ങനെയാണ് എനിക്ക് വരം തരാൻ സാധിക്കുക എന്ന് ചോദിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ എന്താണ് പിന്നീട് കുറെ കണ്ടീഷൻസ് വെച്ചല്ലേ. എന്താണ് ദേവന്മാരോ അസുരന്മാരോ വധിക്കാൻ പാടില്ല, എന്താണ് മനുഷ്യനോ മൃഗമോ പാടില്ല അല്ലെ, പകലോ രാത്രിയോ പാടില്ല, ഭൂമിയിൽ നിന്നോ ആകാശത്തോ നിന്നോ പാടില്ല, അങ്ങനെ കുറേ വരങ്ങൾ വാങ്ങിച്ചു, ആയുധങ്ങൾ കൊണ്ട് പാടില്ല അല്ലെ. എന്നാലും ഭഗവാൻ എന്താണ് ഈസി ആയിട്ട് ചെയ്യുകയുണ്ടായി അല്ലെ. ഈ വരങ്ങളൊക്കെ സംരക്ഷിച്ചതുകൊണ്ട് എന്താണ് ആ ബ്രഹ്മാവ് ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് അല്ലെ, പ്രിയ ഭക്തനാണ്. ആ ഭക്തന്റെ വാക്കുകൾ ഒരിക്കലും എന്താണ് നഷ്ടപ്പെട്ടു പോകാൻ സാധിക്കില്ല അല്ലെ. അതുകൊണ്ട് തന്നെ ആ ബ്രഹ്മാവിന്റെ അനുഗ്രഹങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഭഗവാൻ ആ ഹിരണ്യകശിപുവിനെ വധിക്കുകയുണ്ടായി അല്ലെ. എങ്ങനെയാണ്? ആ കൈവിരലിലെ നഖങ്ങൾ കൊണ്ടല്ലേ. ആ ജയദേവ ഗോസ്വാമി അതിൽ പറയുന്നു, ആ ദശാവതാരത്തിൽ, തവ കരകമല വരേ നഖ അത്ഭുത ശൃംഗ ദളിത ഹിരണ്യകശിപു താനുഭൃംഗ കേശവധൃത നരഹരിരൂപ ജയ ജഗദീശ ഹരേ ജയ ജഗദീശ ഹരേ ജയ ജഗദീശ ഹരേ. തവകര കമല വരെ ആണ് കൈവിരലിലെ നഖങ്ങൾ കൊണ്ടാണ് ആ ഹിരണ്യകശിപുവിന്റെ മാറിനെ പിളർന്നത് അല്ലെ. ഒരു വണ്ടിനെ അമർത്തിക്കഴിഞ്ഞാലുള്ള പോലെ അല്ലെ, അതിനെ പോലെ ഞെരിച്ച് അവർ കൊല്ലുന്നത് പോലെ ആ ഭഗവാന്റെ കൈവിരലിലെ നഖങ്ങൾ കൊണ്ട് തന്നെ ആ ഹിരണ്യകശിപുവിന്റെ മാറിനം പിളർന്നിട്ട് ഭഗവാൻ ആ ഹിരണ്യകശിപുവിനെ നിഗ്രഹിക്കുകയുണ്ടായി അല്ലെ. ഭക്തൻ ഒരിക്കലും നാശമില്ല. അതെന്താണ് നമുക്ക് ഇന്നും എന്താണ് നമ്മുടെയൊക്കെ ആ കൃഷ്ണാബോധത്തിലുള്ള അനേകം ആൾക്കാർ അതിന് ഉദാഹരണമാണ്. ഇത് നമ്മുടെ എന്താണ് ഗുരു മഹാരാജ്, ശ്രീല ജയപതാക സ്വാമി ഗുരു മഹാരാജ്, അദ്ദേഹം കൃഷ്ണാബോധം പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന പ്രഭുപാദരിൽ നിന്ന് സന്യാസ ദീക്ഷ എടുത്തിട്ട് ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് എന്താണ് ഒരു വലിയൊരു സ്ട്രോക്ക് വരികയുണ്ടായി. അപ്പോൾ എന്നിട്ടോ അദ്ദേഹം എന്നിട്ടും വീണ്ടും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയുണ്ടായി. ആ വീൽ ചെയറിൽ എല്ലാ ലോകങ്ങളിലും സഞ്ചരിച്ചിട്ട് അദ്ദേഹം വീണ്ടും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയുണ്ടായി. അപ്പോൾ എന്താണ് അദ്ദേഹം മായയോടെയാണ് യുദ്ധം ചെയ്യുന്നത്. അനേകം ശിഷ്യന്മാരുണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ ആ ശിഷ്യന്മാരൊന്നും യമനിയമങ്ങളൊന്നും പാലിക്കുന്നില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ ആ പാപങ്ങളൊക്കെ ഗുരുവിനാണ് വരിക. അപ്പൊ ആ ഗുരു അതൊക്കെ ഏറ്റെടുക്കണം. അങ്ങനെ കുറേ ശിഷ്യന്മാരുണ്ട്. അപ്പൊ അവരൊന്നും ശരിയാവണ്ണം ആ യമനിയമങ്ങളൊന്നും പാലിക്കുന്നില്ല. അതൊക്കെ ഗുരുവിനെ ബാധിക്കും. അങ്ങനെ കുറേ അസുഖങ്ങളും ഇതൊക്കെ വന്നിട്ടും ആ ഗുരു മഹാരാജ് തളർന്നില്ല. അദ്ദേഹം എന്താണ് കാണിച്ചു തന്നത്? നമുക്ക് ഈ ശരീരമല്ല, നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണ്, നമ്മളൊക്കെ എന്താണ് ആ ഭഗവാന്റെ സേവകന്മാരാണെന്ന് കാണിച്ചു തരികയാണ്. അദ്ദേഹം ഇപ്പോഴും പ്രീച്ചിങ് ചെയ്യുന്നു. ഇപ്പോൾ ഈ കൊറോണ കാലമായതുകൊണ്ട് പോകുന്നില്ല വിദേശത്തൊന്നും. അല്ലാത്ത സമയത്തൊക്കെ അദ്ദേഹം വീൽ ചെയറിൽ സഞ്ചരിക്കുന്നുണ്ടെങ്കിലും എല്ലാ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് അവർക്കൊക്കെ കൃഷ്ണാബോധം പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അദ്ദേഹത്തിന് 60,000-ഓളം ശിഷ്യന്മാരുണ്ട് ഇപ്പം ലോകം മുഴുവനായിട്ട്. അപ്പോൾ ഇപ്പോഴും ഈ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ ദൗത്യമാണ് എന്താണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രം ആ മായാപൂരിൽ നിർമ്മിക്കുക എന്നുള്ളത് പ്രഭുപാദരുടെ സ്വപ്നമാണ്. പ്രഭുപാദരി അദ്ദേഹത്തിന് നൽകിയുണ്ടായി. ഈ മായാപൂർ ഭഗവാന്റെ ഈ ദിവ്യധാമം നിനക്ക് തരുന്നു, നീ ഇതിനെ വിപുലപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട് പ്രഭുപാദരി പറയുകയുണ്ടായി. ആ പ്രഭുപാദരുടെ സ്വപ്നം അത് സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്നാണ് അവസരം തരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം ഇപ്പോഴും പ്രീച്ച് ചെയ്യുന്നു. എന്താണ് നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ കാണാൻ സാധിക്കും. ശ്രീ ജയപതാക സ്വാമി എന്ന് അടിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം
ഭഗവത്ഗീത ക്ലാസ്, ഭാഗവതം ക്ലാസ്, ചൈതന്യ ചരിതാമൃതം ക്ലാസ്, അങ്ങനെ ഹോം വിസിറ്റ്, യൂട്യൂബിൽ സൂമിൽ എല്ലാ ഭക്തന്മാരുമായിട്ടും എല്ലാവർക്കും ദർശനം നൽകുന്നു. എപ്പോഴും ബിസിയാണ്. അദ്ദേഹത്തിന് വയ്യ, വീൽ ചെയറിലാണ്, എങ്കിലും ഇപ്പോഴും പ്രീച്ചിങ് ചെയ്യുന്നു. അദ്ദേഹം ആരോടാണ്? മായയോടാണ് യുദ്ധം ചെയ്യുന്നത്. കുറേ ഭക്തന്മാർ അല്ലെ, അവർക്കൊക്കെ അവർ ചെയ്യുന്ന പാപങ്ങളൊക്കെ അതൊക്കെ ഗുരുവിനെ ഏൽക്കുന്നു. എങ്കിലും ആ ഗുരു അതൊക്കെ സഹിച്ചുകൊണ്ട് ആ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നു. അപ്പോൾ ആ ഭക്തൻ ഒരിക്കലും നാശമില്ല. അത് നമുക്ക് അനുഭവത്തിലൂടെ തന്നെ കാണിച്ചു തരുന്നതാണ്. ആ കുറെ ശിഷ്യന്മാരൊക്കെ ചെയ്യുന്നതിന്റെ പാപമൊക്കെ അദ്ദേഹം ഏറ്റെടുത്തിട്ടും അദ്ദേഹം പിന്നെയും വീണ്ടും കൃഷ്ണാബോധം പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഈ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകമാണ് മന്മനാഭവമത് ഭക്തോ മത്യാജീം മാമേ വൈശ്യസ്യുക്തൈവാം ആത്മാനാമത്പരായണ. അപ്പോൾ ഇതാണ് 9:34. ഇതാണ് അതീവ രഹസ്യമായിട്ടുള്ള കാര്യം ഭഗവാൻ പറഞ്ഞു തരുന്നത്. എന്താ പറയുന്നത്? എന്നിൽ മനസ്സുറപ്പിക്കുക, എൻ്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. അപ്പോൾ ഭഗവാൻ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്ന ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നതുകൊണ്ട് നീ തീർച്ചയായിട്ടും എന്നെ പ്രാപിക്കും. അതാണ് ഭഗവദ്ധാമിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള എളുപ്പ വഴി ഭഗവാൻ പറഞ്ഞു തരുന്നതാണ്. ഭഗവാന്റെ ഭക്തനാകാം, ഭഗവാനെ ആരാധിക്കാം, പ്രണമിക്കുക അല്ലെ. അപ്പൊ നമ്മള് ഇതില് ചെയ്യാ, ഇത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുക അല്ലെ. ആ ഗോവർദ്ധനത്തിൽ ഒരു ഭക്തനുണ്ടായിരുന്നു. അദ്ദേഹം ദിവസവും ഗോവർദ്ധന പർവ്വതത്തിൽ 1008 പ്രാവശ്യം പരിക്രമം ചെയ്യും. ഗോവർദ്ധന പർവ്വതത്തിൽ ഒരു സ്ഥലത്ത് തന്നെ 1008 പ്രാവശ്യം ദണ്ഡവത് നമസ്കാരം ചെയ്യും. ദണ്ഡവത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വടി പോലെ നീണ്ടു നിവർന്നിട്ട് നമസ്കാരം ചെയ്യുക. ദണ്ഡവത് നമസ്കാരം ഒരു ദിവസം 1008 പ്രാവശ്യം ചെയ്യും, ഒരേ സ്ഥലത്ത് തന്നെ. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിക്കുകയുണ്ടായി, നിങ്ങൾ എപ്പോഴാണ് ഇത് തുടങ്ങിയത്, എപ്പോഴാണ് തീർക്കുക എന്നൊക്കെ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ തുടങ്ങിയിട്ട് കുറെ കാലങ്ങളായി. ആ ഗോവർദ്ധന പർവ്വതം എന്ന് പറയുന്നത് 25 കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ അത് എളുപ്പമല്ല അങ്ങനെ പരിക്രമം ചെയ്യുന്നല്ലേ. അപ്പോൾ നടന്നിട്ട് തന്നെ പരിക്രമം ചെയ്യുമ്പോൾ 3 മണിക്കൂർ 4 മണിക്കൂർ, ചില ആൾക്കാർക്കൊക്കെ 5 മണിക്കൂറൊക്കെ ആവും അല്ലെ. എന്നാൽ ഇദ്ദേഹം ഒരു സ്ഥലത്ത് തന്നെ ദണ്ഡവത് നമസ്കാരം ചെയ്തിട്ട് 1008 പ്രാവശ്യം ദണ്ഡവത് നമസ്കാരം ചെയ്തിട്ടാ. അപ്പൊ അദ്ദേഹം പറയുകയുണ്ടായി, എനിക്ക് ഭഗവാനിന് മനസ്സ് കൊടുക്കാൻ സാധിക്കില്ല, എനിക്ക് ഭക്തനാവാനുള്ള യോഗ്യതയൊന്നും ഇല്ല, എനിക്ക് ആരാധിക്കാനൊക്കെ എൻ്റെ അടുത്ത് സാധനങ്ങളൊന്നുമില്ല, ഞാൻ ഈ തെരുവിലൊക്കെ ഇവിടെ കിടന്നിട്ടാണ് ഉറങ്ങുന്നത്, എൻ്റെ അടുത്ത് ഒന്നുമില്ല പൂജ ചെയ്യാനൊന്നും. എന്നാൽ എനിക്ക് ചെയ്യാൻ പറ്റൂ, എനിക്ക് ശ്രേഷ്ഠമായിട്ടുള്ള ഈ മനുഷ്യ ജന്മം നൽകിയിട്ടുണ്ട്, ഈ മനുഷ്യ ശരീരം നൽകിയിട്ടുണ്ട്, യാതൊരു അംഗവൈകല്യവും ഒന്നും ഇല്ലാത്ത എനിക്ക് ശ്രേഷ്ഠമായിട്ടുള്ള ശരീരം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഭഗവാനെ നിത്യവും പ്രണമിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ വേറൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അദ്ദേഹം അതുകൊണ്ട് ഭഗവാനെ പ്രണമിക്കുന്നു, 1008 പ്രാവശ്യം പ്രണമിക്കുന്നു. ഓരോരോ ചെറിയ കല്ലുകൾ എടുത്തു വെക്കും. ഓരോരോ നമസ്കാരങ്ങൾ ചെയ്യുമ്പോൾ ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ട് ഒരു കല്ലെടുത്ത് വെക്കും, വീണ്ടും അതേ സ്ഥലത്ത് തന്നെ ആദ്യം നമസ്കരിക്കും, വീണ്ടും ഒരു കല്ലെടുത്ത് വെക്കും. അങ്ങനെ 1008 പ്രാവശ്യം ഒരു ദിവസം നമസ്കരിക്കുന്നു. അങ്ങനെ അതിൽ കുറവുള്ള കുറെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല, 1008 നമുക്ക് ചെയ്യാൻ കഴിയില്ല. അതൊക്കെ അത്രയും പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അവർക്കൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ നമ്മളെന്താ വേണ്ടത്? നമ്മുടെ വീട്ടിലല്ലേ, നമ്മുടെ വീട്ടിൽ നമ്മുടെ വിഗ്രഹമാണോ ഫോട്ടോ ആണോ എന്താ ഉള്ളത് ഭഗവാന്റെ, അതിന്റെ മുന്നിൽ നമ്മൾ തലകുനിക്കുക, ഭഗവാനോട് നന്ദി പറയാ. നമുക്ക് ഇത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഈ മനുഷ്യജന്മം തന്നതിന് നന്ദി പറയാ അല്ലെ. എത്രയോ ആൾക്കാരുണ്ട് ഈ കൊറോണ കാലത്തൊക്കെ അവരൊക്കെ ശരീരം വിട്ടിട്ടൊക്കെ പോകുന്നല്ലേ. എന്നാലും നമ്മളെ ഭഗവാൻ സംരക്ഷിക്കുന്നു, അതിന് ഭഗവാനോട് നന്ദി പറയുക. അങ്ങനെ ഓരോ കാര്യങ്ങൾ നോക്കിയാലും നമുക്ക് ഭഗവാനോട് നന്ദി പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും തീരില്ല അല്ലെ. അപ്പൊ നമ്മൾ ഭഗവാനെ എപ്പോഴും പ്രണമിക്കുക. എപ്പോഴും നമ്മൾ രാവിലെ ജോലിക്ക് പോകുന്നുണ്ട്, അപ്പോഴും ഭഗവാനെ ഒരിക്കൽ നമസ്കരിച്ചിട്ട് പോവുക. പിന്നെ വൈകിട്ട് വന്നിട്ടാകുമ്പോൾ ഒരിക്കൽ നമസ്കരിക്കുക അല്ലെ, രാത്രി ഉറങ്ങുന്നതിന് മുന്നേ നമസ്കരിക്കുക. അതിന്റെ കാരുണ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ശ്രീമദ് ഭാഗവത് പറഞ്ഞല്ലോ 18,000 ശ്ലോകങ്ങളിലുള്ള 18,000-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനം തം നമാമി ഹരിം പരം. ആ നാമസങ്കീർത്തനം കൊണ്ട് എല്ലാ പാപങ്ങളും ഇല്ലാതാക്കുന്നു. ഭഗവാന്റെ മുന്നിൽ ഒരിക്കൽ പ്രണമിക്കുകയാണെങ്കിലോ എല്ലാ ദുഃഖങ്ങളും ഇല്ലാതാക്കുന്നു എന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. കൃഷ്ണകഥകളുടെ ഭക്തിഭഗവത് സേവനമാണ് മനുഷ്യവർഗത്തിന്റെ അത്യുത്കൃഷ്ടമായ നേട്ടം. വിഗ്രഹത്തിന് മുന്നിൽ തലകുനിക്കുകയും തന്റെ ശരീരത്തെയും മനസ്സിനെയും കർമ്മങ്ങളെയും എല്ലാം കൃഷ്ണാർപ്പണമായി തീർക്കുകയും വേണം.
അങ്ങനെ വ്യതിചലിക്കാത്ത വിധം കൃഷ്ണനിൽ സ്വയം മുഴുകിയിരിക്കാൻ കഴിയും. ഇത് കൃഷ്ണലോകപ്രാപ്തിക്ക് സഹായിക്കും. ബുദ്ധിമാനായ മനുഷ്യൻ നേരെ കൃഷ്ണാബോധ പ്രക്രിയയിൽ ഏർപ്പെടുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്താൽ ഈ ഭൗതിക ലോകത്തിലും അയാൾക്ക് സന്തുഷ്ടനായി ജീവിക്കാം. അവസാനം കൃഷ്ണന്റെ ഉത്കൃഷ്ടോപഹാരം നേടുകയുമാവും. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ ഭൗതിക ലോകത്തും സന്തുഷ്ടനായിട്ട് ജീവിക്കാം. അവസാനം ഭഗവദ്ധാമിലേക്ക് തിരിച്ചു പോകാനും സാധിക്കുമെന്ന് പറയുന്നു. നമ്മുടെ ഗുരു മഹാരാജ് പറയുന്നു, ജയപതാക സ്വാമി ഗുരു മഹാരാജ്, നിങ്ങൾ കൃഷ്ണനെ വിശ്വസിക്കുന്നു, ശ്രീകൃഷ്ണനെ വിശ്വസിക്കുന്നു എങ്കിൽ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറയുന്നത് എന്തു പറയുന്നുവോ അത് നമ്മൾ അനുസരിക്കണം എന്ന് പറയുന്നു. നമുക്ക് ഭഗവാനിൽ വിശ്വാസമുണ്ടോ എങ്കിൽ ഭഗവാൻ ഭഗവത്ഗീതയിൽ നമുക്ക് പറഞ്ഞു തരുന്ന ഉപദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തണം അല്ലെ. എന്നാൽ മാത്രമേ അതുകൊണ്ടുള്ള പ്രയോജനമുള്ളൂ. യഥാർത്ഥമായിട്ട് നമ്മൾ എന്താ വേണ്ടത്, അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുക ഭഗവാന്റെ ഉപദേശങ്ങൾ അല്ലെ. എന്നാൽ ഭഗവാന് എപ്പോഴും സന്തോഷമാകും അല്ലെ. നമ്മളിവിടെ ഇപ്പോൾ എന്തെങ്കിലും ഒരാൾ കാര്യം പറഞ്ഞിട്ട് നമ്മളത് അനുസരിക്കുന്നില്ലെങ്കിലോ, നമ്മൾ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കാര്യം പറഞ്ഞ് അച്ഛനും അമ്മയൊക്കെ എന്തെങ്കിലും കാര്യം പറഞ്ഞ് നമ്മളത് അനുസരിക്കുന്നില്ലെങ്കിലോ അവർക്ക് വിഷമമാവും അല്ലെ. അപ്പൊ അതുപോലെ എന്താണ്, കൃഷ്ണൻ നമ്മളോട് പറഞ്ഞിട്ട് ഉപദേശങ്ങളും നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്നില്ലെങ്കിലും ഭഗവാൻ വിഷമിക്കും. നമ്മൾ എന്താണ് ആ ഉപദേശങ്ങൾ നമ്മൾ സ്വീകരിക്കണം. അതുകൊണ്ട് തന്നെ ശ്രീല പ്രഭുപാദർ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതല്ലേ. ശ്രീല പ്രഭുപാദരുടെ ആവിർഭാവ ദിനം വരുന്നുണ്ട്, അവതാര ദിനം 125-ാമത്തെ എന്താണ് ആഗസ്റ്റ് 31-ന്. അപ്പോൾ അതിൻ്റെ എന്താണ് ഇന്ത്യ ഗവൺമെന്റ് ആ പ്രഭുപാദരെ അനുസ്മരിച്ചിട്ട് 125 രൂപയുടെ നാണയം ഇറക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലെ. ലോകം മുഴുവൻ കൃഷ്ണ അവബോധം നൽകി എല്ലാവർക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ